السلام عليكم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. نشهد أن لا إله إلا الله ونشهد أن محمدا عبده ورسوله. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد وعلى جميع الأنبياء والمرسلين ومن اقتدى بهديهم إلى يوم الدين. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ قال لقمان لابنه وهو يعظه: يا بني لا تشرك بالله إن الشرك لظلم عظيم. ووصينا الإنسان بوالديه حملته أمه وهنا على وهن وفصاله في عامين أن اشكر لي ولوالديك إلي المصير. وإن جاهداك على أن تشرك بي ما ليس لك به علم فلا تطعهما وصاحبهما في الدنيا معروفا واتبع سبيل من أناب إلي ثم إلي مرجعكم فأنبئكم بما كنتم تعملون. صدق الله العلي العظيم. صدق وبلغ رسوله النبي الكريم. ونحن على ذلك من الشاهدين الشاكرين. والحمد لله رب العالمين. يا رب صل على من حل بالحرام طه الرسول الذي قد خص بالكرم. يا رب بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. ആദരണീയരായ പണ്ഡിതന്മാർ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, യുവാക്കൾ, സുഹൃത്തുക്കൾ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഇവിടെ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഇൽമ് പറയുന്ന ഒരു മജ്ലിസ് രണ്ട് മൂന്ന് ദിവസങ്ങളായി ഇവിടെ തുടരുന്നു. ഇന്ന് സമാപനമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അവൻ പൊരുത്തപ്പെട്ട അമലായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. നീണ്ട ഒരു പ്രസംഗത്തിന് വകുപ്പില്ല. 9:45 ട്രെയിനിന് തിരുവനന്തപുരം കൊല്ലത്തേക്ക് പോകണം. മഗ്രിബ് നിസ്കരിച്ച ഉടനെയാണ് ഇവിടെ പരിപാടി എന്ന നിലക്ക് മഗ്രിബിന് മുമ്പ് തന്നെ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആളുകൾ പലരും അവരുടെ ജോലിയൊക്കെ കഴിഞ്ഞ് വരാൻ വൈകുന്നത് കൊണ്ടും ഇടയ്ക്ക് ഒരു ചെറിയ ചാറൽ മഴയും കൂടി കിട്ടിയത് കൊണ്ടും ആളുകൾ എത്താൻ വൈകുന്നു.
എന്നതുകൊണ്ട് ട്രെയിൻ നമ്മളെ കാത്തിരിക്കുകയില്ല എന്നതിനാൽ ഇൻഷാല്ലാ എന്നാലും നമുക്ക് ഏകദേശം ഒരു മണിക്കൂറോളം സമയം സംസാരിക്കാനുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല സംസാരിക്കുന്ന വിഷയത്തിൽ ബർക്കത്ത് നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുക. നമ്മളെല്ലാവരും ഒരു നല്ല സമയത്താണ് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിലേക്ക് പറഞ്ഞേക്കുന്ന ഒരു വലിയ അതിഥിയെ സ്വീകരിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ് നാം. മഹാനായ ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹു ഷാഫിഈ മദ്ഹബിലെ ഏറ്റവും പ്രബലമായ ഗ്രന്ഥം തുഹ്ഫത്തുൽ മുഹ്താജ് എഴുതിയിട്ടുള്ള വലിയ പണ്ഡിതനാണ്. ആ മഹാനായ ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനാണ്. നമ്മുടെ സാധാരണ പള്ളി ദിവസങ്ങളിൽ ഓതി വരുന്ന ഫതുഹുൽ മുഈൻ എന്ന ഗ്രന്ഥം രചിച്ചിട്ടുള്ളത് ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു ഇവിടുത്തെ തുഹ്ഫയിൽ പറഞ്ഞിട്ടുണ്ട്, മാസങ്ങളെല്ലാം അതിഥികളാണ്. നമ്മിലേക്ക് കടന്നു വരുന്ന ഓരോ സമയങ്ങളും മാസങ്ങളും നമ്മിലേക്ക് കടന്നു വരുന്ന അതിഥികളാണ്. അതിഥിയെ ബഹുമാനിക്കുക എന്നത് ഒരു കടപ്പാടാണ്. അതുകൊണ്ടാണ് ബാങ്കിങ്ങനെ ചിലപ്പോ ടെലിഫോണിൽ കേൾക്കും. അപ്പൊ ആ നിലക്ക് അതും നല്ല പരിപാടി അല്ല. അതിരിക്കട്ടെ, ഞാൻ പറഞ്ഞതിലേക്ക് തന്നെ കടക്കാം. ഫോൺ റെഡി ആയില്ലേ? എന്നോട് മറന്നു കാലി, പിന്നെ ഞാനങ്ങ് എത്തിയിട്ട നോക്കലുണ്ടോ? അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിലേക്ക് അയക്കുന്ന അതിഥിയാണ് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന സമയങ്ങളും മാസങ്ങളും. ആ അതിഥികളിൽ ഏറ്റവും ബഹുമാനമുള്ള അതിഥി കടന്നു വരാൻ പോവുകയാണ്, അതാണ് പരിശുദ്ധ റമദാൻ. ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു തുഹ്ഫയിൽ പറഞ്ഞു, എല്ലാ മാസത്തെയും 1, 2, 3 ദിവസങ്ങളിൽ നോമ്പെടുക്കൽ സുന്നത്താണ്. എല്ലാ മാസവും 1, 2, 3 ദിവസങ്ങളിൽ നോമ്പെടുക്കൽ സുന്നത്താണ്. മാസം എന്ന് പറയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജനുവരി ഫെബ്രുവരി അല്ല, നമ്മൾ എണ്ണി വരുന്ന അറബി മാസമാണ്. 1-ാമത്തെ ദിവസം, 2-ാമത്തെ ദിവസം, 3-ാമത്തെ ദിവസവും നോമ്പെടുക്കൽ സുന്നത്താണ്. അതിൻ്റെ കാരണം പറയുന്നത്, മാസം എന്ന് പറയുന്നത് നമ്മിലേക്ക് അല്ലാഹു തആല പറഞ്ഞേക്കുന്ന ഒരു അതിഥിയാണ്. ആ അതിഥി വരുന്ന സമയത്ത് സൽക്കർമ്മം കൊണ്ട് ആ അതിഥിയെ സൽക്കരിക്കണം. അതിനുവേണ്ടി എല്ലാ മാസവും 1, 2, 3 ദിവസങ്ങളിൽ നോമ്പെടുക്കൽ സുന്നത്താണ്. ഇതേപോലെ തന്നെയാണ് എല്ലാ മാസവും മധ്യത്തിലും നോമ്പെടുക്കൽ സുന്നത്തുണ്ട്. അതാണ് 13, 14, 15 ദിവസങ്ങളിൽ നോമ്പെടുക്കൽ സുന്നത്താണ്. ശാബാൻ 15-ന്റെ നോമ്പ് പലരും നോറ്റിട്ടുണ്ടാവും. എന്നാൽ എല്ലാ മാസവും 13, 14, 15 നോമ്പെടുക്കൽ സുന്നത്തുണ്ട്. ശഅബാനിൽ ആ സുന്നത്തിന് ഒന്നുകൂടി ശക്തി കൂടുന്നുണ്ട് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരും ഉണ്ട്. ഇതേപോലെ എല്ലാ മാസവും അവസാനത്തെ 4 ദിവസം നോമ്പെടുക്കൽ സുന്നത്തുണ്ട്. 27, 28, 29, 30 ഉണ്ടെങ്കിൽ 30, 4 ദിവസം നോമ്പെടുക്കൽ സുന്നത്ത്. കാരണം ഏത് അതിഥിയും നമ്മിലേക്ക് കടന്നു വന്നാൽ പോകുന്ന സമയത്ത് നല്ല സൽക്കാരം കൊടുത്ത് പറഞ്ഞേച്ചാലേ നല്ല റിപ്പോർട്ട് ആ അതിഥിയിൽ നിന്നുണ്ടാവുകയുള്ളു. അതുകൊണ്ട് എല്ലാ മാസവും അവസാനത്തെ 4 ദിവസം നോമ്പെടുക്കൽ സുന്നത്താണ്. അപ്പോൾ പിന്നെ റജബി 27 നോമ്പെടുക്കൽ സുന്നത്തുണ്ടോ എന്നാരും ചോദിക്കേണ്ടതില്ല. എല്ലാ മാസവും 27 നോമ്പെടുക്കൽ സുന്നത്തുണ്ട്, അതിൽ പിന്നെ റജബ് 27 പെടും എന്ന് പറയേണ്ടതില്ലല്ലോ. റജബ് 27 മിഅ്റാജിൻ്റെ ദിവസവും കൂടി ആയതുകൊണ്ട് ആ നോമ്പിന് കൂടുതൽ പ്രസക്തിയുണ്ട് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരും ഉണ്ട്. ഏതായിരുന്നാലും മാസങ്ങളെല്ലാം നമ്മിലേക്ക് കടന്നു വരുന്ന അതിഥികളാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. ഈ അതിഥികളിൽ ഏറ്റവും ബഹുമാനമുള്ള അതിഥിയാണ് സയ്യിദ് സുഹൂർ. റമളാൻ മാസം അത് നമ്മിലേക്ക് കടന്നു വരാൻ പോവുകയാണ്.
ഈ റമദാനിനെ നമുക്ക് നന്നായി കൈനീട്ടി സ്വീകരിക്കണം. റമദാൻ സ്വീകരിക്കാൻ നമ്മൾ ആദ്യമായി എന്ത് വേണം? നമ്മളെ വീട്ടിൽ ഒരു കല്യാണമുണ്ട്, അല്ലെങ്കിൽ ഒരു വലിയ സൽക്കാരമുണ്ട്. ആ സൽക്കാരത്തിന് കുറേ അതിഥികൾ വരുമ്പോൾ നമ്മളെന്താ ചെയ്യുക? നമ്മൾ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അവർക്ക് നല്ല ഭക്ഷണങ്ങൾ കൊടുക്കാൻ വേണ്ടിയൊക്കെ തയ്യാറാക്കും. എന്നാൽ അത് മാത്രമാണോ നമ്മൾ ചെയ്യുക? അല്ല, അവരെ സ്വീകരിക്കാൻ വേണ്ടി, അതൊക്കെ സ്വീകരിച്ചതിൻ്റെ ശേഷമുള്ള സംഗതിയാണ്, സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ സ്വയം ഒന്ന് ഒരുങ്ങും. ആ ഒരുക്കം ഒരുങ്ങുക ഒന്ന് കുളിച്ചു വൃത്തിയായിട്ടാണ്, മറ്റൊന്ന് നല്ല ഡ്രസ്സ് ധരിച്ചുകൊണ്ടാണ്. ഇതേപോലെ പരിശുദ്ധ റമദാനിനെ സ്വീകരിക്കാൻ നമ്മളൊന്ന് കുളിച്ചു വൃത്തിയാകണം, നമ്മൾ നല്ല ഡ്രസ്സ് ധരിക്കണം. ഞാൻ ഇതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത് ഷവർ തുറന്നിട്ടുള്ള കുളി അല്ല. ഞാൻ ഈ ഡ്രസ്സ് കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത് നീളക്കുപ്പായവും തലക്കെട്ടും അല്ല, മറിച്ച് നാം എന്തുകൊണ്ടാണ് റമദാനിനെ സ്വീകരിക്കാൻ നമ്മൾ കുളിച്ച് വൃത്തിയാകണം എന്ന് പറഞ്ഞത്? അത് നമ്മുടെ ജീവിതത്തിൽ ഇന്ന് വരെ വന്നുപോയ എല്ലാ കറകളും ചീറുകളും കഴുകി വൃത്തിയാക്കുന്ന ശരിയായ തൗബയാണ് നമുക്ക് ആവശ്യം. അള്ളാഹുവിലേക്ക് മനസ്സറിഞ്ഞ് ഖേദിച്ച് മടങ്ങുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനാണല്ലോ സർവ അധികാരവുമുള്ള രാജാവ്, അവനാണല്ലോ നമുക്ക് ആവശ്യമുള്ളതെല്ലാം ആവശ്യത്തിനനുസരിച്ച് തന്നിട്ടുള്ളവനും തന്നുകൊണ്ടിരിക്കുന്നവനും ഇനി തരേണ്ടവനും അള്ളാഹു ആണ്. ആ അള്ളാഹു കൽപ്പിച്ച പലതും നമ്മുടെ ജീവിതത്തിൽ ഒഴിഞ്ഞുപോയിട്ടുണ്ട്, അള്ളാഹു വിരോധിച്ച പലതും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ അങ്ങനെയൊന്നും ഇല്ല എന്ന് അവകാശവാദം ഉന്നയിക്കാൻ ഈ പാവപ്പെട്ട എനിക്ക് കഴിയില്ല, നിങ്ങൾക്കും കഴിയില്ലെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അള്ളാഹു തആല പൊരുത്തപ്പെടാത്ത പലതും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുണ്ടാകാം. അങ്ങനെ സംഭവിച്ചു പോയ വിഷയങ്ങളിൽ മനസ്സിൻ്റെ അടിത്തട്ടിൽ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിനോട് കരഞ്ഞ് പ്രാർത്ഥിക്കണം, തൗബ വേണം. തൗബ നടക്കണമെങ്കിൽ അതിന് ചില നിബന്ധനകൾ ഉണ്ട്. وطلب متابا بالندامة مقلعا وبعزم ترك الذنب فيما استقبلا وبات من كل حق لا دمي فلهذه الأركان فرع وكملا من السن دي أدي تتلو لكي دوان توبي دي أدي ترى മനസ്സിൻ്റെ അടിത്തട്ടിൽ എന്തിനാണ് ഖേദം? ഞാൻ എൻ്റെ ജീവിതം കുറേ കഴിഞ്ഞുപോയി, ആ ജീവിതത്തിൽ കൂടുതൽ സൽക്കർമ്മങ്ങളൊന്നും ചെയ്യാൻ എനിക്ക് സാധിച്ചിട്ടില്ല, അതിൽ വലിയ ഖേദം. കാരണം എൻ്റെ ജീവിതം ആയുസ് ഐസും കട്ട അലിഞ്ഞു തീരുന്നത് പോലെ ദിനേന തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ കുറേ ആളുകൾ അവരുടെ വിവരക്കേടുകൊണ്ട് ന്യൂ ഇയറിന് വലിയ ആഘോഷവും അതുപോലെ വലിയ ആഹ്ലാദവും നടത്തുന്നവർ ഉണ്ടാകാം. പക്ഷേ അവർ ചിന്തിക്കുന്നില്ല, ഈ ന്യൂ ഇയർ എന്ന് പറയുന്നത് ആയുസ്സിൽ നിന്ന് ഒരു കൊല്ലം കഴിഞ്ഞുപോയ വേദനിക്കേണ്ട ഒരു സന്ദർഭമാണ്. കാരണം എൻ്റെ ആയുസ് ഒന്ന് കുറഞ്ഞുപോയി, ഇനി എനിക്ക് ജീവിക്കാൻ ഒരു കൊല്ലം കുറവേ ലഭിക്കാനുള്ളൂ. അതിൻ്റെ പേരിൽ മനസ്സ് വേദനിക്കുകയല്ലേ വേണ്ടത്, പക്ഷേ ആയുസ് കുറഞ്ഞു കിട്ടി എന്നതിൻ്റെ പേരിൽ പലരും രാത്രി പാതിരാ സമയത്ത് ഉറക്കുവെച്ചിട്ട് ആഹ്ലാദിക്കുന്നതാണ് നമ്മൾ കാണാറുള്ളത്. മഹാനായ ഇമാം ഗസ്സാലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, മോനെ, നീ കുറേ സാമ്പത്തികമായി ഭദ്രതയുള്ളവനായി വലിയ ധനികനായി, നീ ഇങ്ങനെ ചിന്തിക്കുകയാണ്, എൻ്റെ കയ്യിൽ നേരത്തെ ഒന്നുമില്ലായിരുന്നു, ഇപ്പോൾ എനിക്കൊരു 10-20 വയസ്സായി, ഒരു 10-20 കോടിയുടെ ഞാൻ സമ്പാദിച്ചു വെച്ചു, നീ ഇങ്ങനെ സന്തോഷിക്കുകയാണ്. പക്ഷെ നീ ആലോചിക്കണം, 60 കോടി നീ സമ്പാദിച്ചു വെച്ചെങ്കിൽ നിനക്ക് ഇനി അത് അനുഭവിക്കാനുള്ള സമയം വളരെ ചുരുക്കമേ ബാക്കിയുള്ളൂ. നിന്റെ ആയുസ് ചുരുങ്ങിപ്പോയതിൽ നീ വേദനിക്കാതെ കുറേ സമ്പത്തുകൾ കുന്നുകൂട്ടിയതിൽ ആഹ്ലാദിക്കുന്നതിന് എന്താണ് അർത്ഥം? എല്ലാവരും ഇങ്ങോട്ട് നോക്ക്, അതിൽ യാതൊരർത്ഥവും ഇല്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ആയുസ് ഇങ്ങനെ ചുരുങ്ങി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ കാലങ്ങളിൽ സൽക്കർമ്മങ്ങൾ കുറഞ്ഞുപോയി. ഫർളുകൾ നിസ്കരിച്ചു, പക്ഷേ ആ നിസ്കരിച്ച ഫർൾ നിസ്കാരത്തിൽ തന്നെ അനാവശ്യങ്ങളായ പലതും ചിന്തയിൽ കടന്നുപോയി. പലപ്പോഴും അറിവുകേടുകൊണ്ട് നിസ്കാരം ബാത്തിലാകുന്ന കാര്യങ്ങൾ ചെയ്തുപോയി. ഞാൻ ഇന്ന് ഒരു സ്ഥലത്ത് വെച്ച് നിസ്കരിക്കുന്നുണ്ടായിരുന്നു. അപ്പം നിസ്കരിക്കുമ്പോൾ എൻ്റെ മുന്നിൽ വേറെ ഒരാൾ നിസ്കരിക്കുന്നുണ്ട്. അദ്ദേഹം ഒരു സാധാരണക്കാരനാണ്. അല്ലാഹു അദ്ദേഹത്തെ നമ്മയുമൊക്കെ കബൂൽ ചെയ്യുമാറാകട്ടെ. അദ്ദേഹം നിസ്കാരത്തിൽ ഞാനിങ്ങനെ കണ്ടു, റുകൂഇൽ നിന്ന് സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞ് കൈ ഉയർത്തി താഴ്ത്തിയതിന് ശേഷം അദ്ദേഹം തുണി ഇങ്ങനെ ഇങ്ങോട്ട് വലിച്ച് കയറ്റി, എന്നിട്ട് ഇങ്ങനെ ഒക്കെ റെഡിയാക്കിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ഇഹ്തിദാലിൽ. ഞാൻ ഇന്ന് കണ്ടതാണ് ഒരാൾ നിസ്കരിക്കുമ്പോൾ. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ നിസ്കാരം ബാത്തിലായി പോകും. മൂന്ന് അനുക്കം അനങ്ങിയാൽ നിസ്കാരം ബാത്തിലായി പോകും. അപ്പം അങ്ങനെ ചെയ്യാൻ പാടില്ല. വേണ്ടത് എന്താണ്? സമിഅ അല്ലാഹു ലിമൻ ഹമിദ പറഞ്ഞു കഴിഞ്ഞാൽ അടക്കിയ കൈകൊണ്ടും കാലുകൊണ്ടും ഒക്കെ കളിച്ച് നിസ്കാരം ബാത്തിലായി പോകും. അങ്ങനെ പലപ്പോഴും അപാകതകൾ നിസ്കാരത്തിൽ സംഭവിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വതആലയിലേക്ക് അല്ലാഹുവിന്റെ മുന്നിൽ പോയി നിന്നവൻ, നിങ്ങൾ അല്ലാഹുവിന് നിസ്കാരം മുറക്ക നിർവഹിക്കണം, ഖാനിതീൻ നിങ്ങൾ വളരെ ഭക്തിയുള്ളവരായി നിസ്കാരം നിർവഹിക്കണം. ആ ആയത്തിന് ഒരുപാട് തഫ്സീറുകൾ ഉണ്ട്. അതിലൊരു തഫ്സീറാണ് പുനൂത്തോതുന്നവരായ നിലക്ക് നിങ്ങൾ നിസ്കാരം നിർവഹിക്കണം എന്നും ആ ആയത്തിന് സഈദ് ഇബ്നുൽ മുസയ്യബ് റളിയല്ലാഹു അൻഹുവിനെ പോലുള്ളവർ തഫ്സീർ പറഞ്ഞിട്ടുണ്ട്. ഏതായിരുന്നാലും പുനൂത്തായിരുന്നാലും അത് ഭക്തിയുടെ ഒരു ഭാഗമാണ്. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന കാര്യമാണ് പുനൂത്ത് എന്ന് പറയുന്നത്. അത് ഭക്തിയുടെ ഒരു ഭാഗമാണ്. വളരെ ഭക്തിപൂർവമാണ് നമ്മുടെ നിസ്കാരം നിർവഹിക്കേണ്ടത്. പക്ഷേ ഈ പാവപ്പെട്ട എന്നെപ്പോലുള്ളവരുടെ മനസ്സിൽ നിസ്കാരത്തിൽ അനാവശ്യമായ പലതും ചിന്തകൾ കടന്നു വരും. അള്ളാഹു നമുക്ക് ഖുശൂഉടുകൂടെ നിസ്കരിക്കാനുള്ള ഭാഗ്യം നൽകും. എട്ടോളം പേരുകളുണ്ട്. അതിൽ ഒരു പേര് അൽ മുൻജിയ, വേറൊരു പേര് അൽ മാനിഅ, വേറൊരു പേര് അൽ വാഖിയ. അതിൻ്റെ ഒക്കെ അർത്ഥം എന്താണ്? ഖബറിലെ അദാമിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന സൂറത്ത്, നരകത്തിലെ ശിക്ഷയിൽ നിന്ന് കാക്കുന്ന സൂറത്ത്, നമുക്ക് ഖബറിലെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ, നരകാഗ്നിയിൽ നിന്ന് രക്ഷപ്പെടാനൊക്കെ കാരണമാണ് എല്ലാ ദിവസവും രാത്രിയിൽ തബാറക്ക സൂറത്ത് ഓതുക എന്നത്. ആ തബാറക്ക സൂറത്തിന് വലിയ മഹത്വമുണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണ്? ആ തബാറക്ക സൂറത്ത് മോമിനായ മനുഷ്യന്റെ മനസ്സിനെ തട്ടി ഉണർത്തുന്ന ഒരു സൂറത്താണ്. ഇപ്പോൾ അതിനെ സംബന്ധിച്ച് സംസാരിക്കാൻ സമയം ഇല്ല. ഞാൻ ഏഴു ദിവസം തബാറക്ക സൂറത്ത് ഈ വർഷം നാദാപുരത്ത് വെച്ച് പ്രസംഗിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് യൂട്യൂബിൽ ആ പ്രസംഗം കിട്ടും. അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് കേൾക്കാം. തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. സർവ അധികാരവും ഉള്ളവനാണ് അല്ലാഹു തആല. എല്ലാ നിലക്കും പരിശുദ്ധനാണ് അല്ലാഹു തആല. സർവ ഖൈറും നൽകുന്നവനാണ് അല്ലാഹു തആല. وهو على كل شيء قدير. അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ്. നമ്മളുടെ കഴിവ് പോലെയല്ല, നമ്മളെ കഴിവ് അവൻ തന്ന കഴിവാണ്. അത് തന്നെയും നമുക്ക് ചില കാര്യങ്ങൾക്ക് കഴിയുകയാണ്, ചില കാര്യങ്ങൾക്ക് കഴിയുന്നില്ല. ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. രണ്ട് കാലും കുഴഞ്ഞു പോയ ഒരു വ്യക്തി, അദ്ദേഹത്തിനൊന്ന് സ്റ്റേജിലെത്തിക്കണമെന്നുണ്ട്. എന്നാൽ നമുക്കെന്തിനാ കഴിയുക? അദ്ദേഹത്തെ ഒരു സ്ട്രെച്ചറിലോ കസേരയിലോ ഇരുത്തി എടുത്ത് സ്റ്റേജിലെത്തിക്കാൻ നമുക്ക് കഴിയും. അല്ലാഹു നമുക്ക് കഴിവ് തരുന്നു, അങ്ങനെ കഴിയും. അതേസമയത്ത് അദ്ദേഹത്തിൻ്റെ കാലിന് കയറി വരാനുള്ള ശക്തി കൊടുക്കാനുള്ള കഴിവ് നമുക്കില്ല, ശക്തി കൊടുക്കാനുള്ള കഴിവ് നമുക്കില്ല. ആ ശക്തി കൊടുക്കാനുള്ള കഴിവുള്ളവൻ അല്ലാഹു മാത്രമാണ്. അല്ലാഹുവിന് കഴിവ് തന്നെ കൊടുക്കാനുള്ള കഴിവുണ്ട്. അങ്ങനെയാണ് നമ്മൾ കയറി വന്നത്. കയറി വരാനുള്ള കഴിവ് അല്ലാഹു എനിക്ക് തന്നപ്പോൾ ഞാനിവിടേക്ക് കയറി വന്നു. സുഹൃത്തുക്കളെ, ഇതുപോലെ പലപ്പോഴും നമുക്ക് കാണാം, അല്ലാഹു തല കഴിവങ്ങോട്ടില്ലാതെയാക്കിയാലില്ലാതെയായി അവൻ തന്നാൽ കഴിവ് കിട്ടി. ഏകദേശം ഒരു ഒന്നൊന്നര വർഷം മുമ്പ് എൻ്റെ കാലിൻ്റെ മുട്ടിനൊരു വേദന വന്നു. സ്റ്റെപ്പ് കയറാൻ വല്ലാതെ ബുദ്ധിമുട്ട്, ഇറങ്ങാൻ വളരെ ബുദ്ധിമുട്ട്. അല്ലാഹു അത് തന്നപ്പോൾ എനിക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. റബ്ബ് സുബ്ഹാനഹു വ തആല തന്നത് പൊരുത്തത്തോടെ വാങ്ങാനല്ലാതെ
എനിക്കധികാരമില്ല. നിങ്ങളെപ്പോലുള്ള മുഅ്മിനീങ്ങൾ ദുആ ചെയ്തപ്പോൾ അൽഹംദുലില്ലാഹ് അല്ലാഹു തആല എൻ്റെ കഴിവിന് സ്റ്റെപ്പ് കയറാനുള്ള കഴിവ് വീണ്ടും തന്നു. നേരത്തെ തന്നവനും അല്ലാഹുവാണ്, ഇടയ്ക്ക് ആ കഴിവ് നഷ്ടപ്പെടുത്തിയവനും അല്ലാഹു തന്നെയാണ്, വീണ്ടും തന്നവനും അല്ലാഹുവാണ്. കഴിവ് കൊടുക്കാനുള്ള കഴിവ് അത് സൃഷ്ടികൾക്കില്ല, സട്ടാവായ അല്ലാഹുവിന് മാത്രമേ കഴിവ് കൊടുക്കാൻ കഴിയൂ. അല്ലാഹു തആല എല്ലാറ്റിനും കഴിവുള്ളവനാണ്. അല്ലാഹുവിന് കഴിയാത്ത ഒരു കാര്യവുമില്ല. ആ റബ്ബ് സുബ്ഹാനഹു വതആല അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, അവൻ മരണത്തെ സൃഷ്ടിച്ചിരിക്കുന്നു. അവൻ അതാ അവൻ ഹയാത്തിനെയും ജീവിതത്തെയും അല്ലാഹു സൃഷ്ടിച്ചിരിക്കുന്നു. എന്തിനാണ് അല്ലാഹു മരണവും ജീവിതവും സൃഷ്ടിച്ചത്? ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ ആരാണ് നല്ല പ്രവൃത്തി ചെയ്യുന്നത്, ആരാണ് നല്ല പ്രവൃത്തി ചെയ്യുന്നത് എന്നത് റബ്ബ് പരീക്ഷിക്കാനാണ്. ആരാണ് കൃത്യമായി നിസ്കരിക്കുന്നവൻ, ആരാണ് കൃത്യമായി നോമ്പെടുക്കുന്നവൻ, ആരാണ് കൃത്യമായി ഹജ്ജ് ചെയ്യുന്നവൻ, ആരാണ് കൃത്യമായി സക്കാത്ത് കൊടുക്കുന്നവൻ, ആരാണ് കുടുംബബന്ധം ചേർക്കുന്നവൻ, ആരാണ് അയൽവാസിക്ക് നന്മ ചെയ്യുന്നവൻ, ആരാണ് ഉമ്മബാപ്പയെ പരിഗണിക്കുന്നവൻ, ആദരിക്കുന്നവൻ, അംഗീകരിക്കുന്നവൻ, അനുസരിക്കുന്നവൻ, ആരാണ് സ്വന്തം മക്കളോട് വിവേചനം കാണിക്കാതെ സ്നേഹത്തോടെ ജീവിക്കുന്നവൻ, ആരാണ് സ്വന്തം ഭാര്യയെ പീഡിപ്പിക്കാതെ ശല്യം ചെയ്യാതെ വേദനിപ്പിക്കാതെ അവരുടെ ബാപ്പയെയും ഉമ്മയെയും ആങ്ങളെയും ഒന്നും ചീത്ത പറയാതെ കുറ്റം പറയാതെ സ്വന്തം ഭാര്യയുടെ മനസ്സിന് ടെൻഷൻ ഉണ്ടാക്കാതെ മാനമായി ജീവിക്കുന്നവനാരാണ്? സ്വന്തം ഭർത്താവിനെ വഞ്ചിക്കാതെ ഭർത്താവിൻ്റെ പൊരുത്തം വാങ്ങി ജീവിക്കുന്ന പെണ്ണ് ഏതാണ്? പ്രായമുള്ളവരെ ബഹുമാനിക്കുന്നവനാരാണ്? പ്രായമുള്ളവനെ അവഗണിക്കുന്നവനാരാണ്? അതേ അൽഹംദുലില്ലാഹ് ജോലിയെടുത്ത് ജീവിക്കുന്നവനാരാണ്? ബിസിനസ് നടത്തി ജീവിക്കുന്നവനാരാണ്? അല്ല യാതനക്കിറങ്ങുന്നവനാരാണ്? കള്ളം പറഞ്ഞ് പണമുണ്ടാക്കുന്നവനാരാണ്? ഏഷണിയും ഭീഷണിയുമായി നടക്കുന്നവനാരാണ്? അതേ പലിശ വാങ്ങുന്നവനാരാണ്? പലിശയുമായി ബന്ധപ്പെടുന്നവനാരാണ്? മദ്യം മോന്തുന്നവനാരാണ്? അല്ല ഹലാലായത് മാത്രം കുടിക്കുന്നവനാരാണ്? ഹലാല് മാത്രം തിന്നുന്നവനാരാണ്? ഹലാലല്ലാത്തത് ജീവിതത്തിൽ എടുക്കുന്നവനാരാണ്? ഇങ്ങനെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പരീക്ഷണങ്ങളുണ്ടല്ലോ. ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, ആരാണ് നല്ല പ്രവൃത്തി ചെയ്യുന്നത് എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണ് ജീവിതവും മരണവും അല്ലാഹു തആല പഠിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന മഹത്തായ തബാറക സൂറത്ത്, അതിൽ ഒരു സ്ഥലത്ത് നമുക്ക് കാണാം, വല്ലദീ ജഅല ലക്കുമുൽ അർള ദലൂലൻ ഫംസൂ ഫീ മനാകിബിഹാ വകുലൂ മിർ റിസ്ഖിഹി വഇലൈഹിൻ നുശൂർ. അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് ഭൂമിയെ പാകപ്പെടുത്തി തന്നവനാണ്. ആ ഭൂമിയിൽ നിങ്ങൾക്ക് കൃഷിയിറക്കാൻ, നിങ്ങൾക്ക് മൃഗങ്ങളെ വളർത്താൻ, നിങ്ങൾക്ക് തന്നെ ഓടാനും ചാടാനും ഇരിക്കാനും കളിക്കാനും നിങ്ങൾക്ക് ജീവിക്കാനും എല്ലാ നിലക്കും ജാലലക്കുമുൽ അറുന്നതലൂല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾക്കൊരു തെങ്ങിൻ്റെ തൈ കുഴിച്ചിടണം, അതിന് മുഴുവൻ സ്ഥലവും പാറയാണെങ്കിൽ നിങ്ങൾ എങ്ങനെ ഇളനീർ പറിക്കുക, എങ്ങനെ തേങ്ങ പറിക്കുക? നിങ്ങൾക്ക് കുറച്ച് നെൽകൃഷി ചെയ്യണം, എല്ലാ സ്ഥലത്തും ഒരുപോലെ വെള്ളം കെട്ടി നിൽക്കാത്ത സ്ഥലങ്ങളാണെങ്കിൽ നിങ്ങളെങ്ങനെയാണ് നെൽകൃഷി ചെയ്യുക? എല്ലാ സ്ഥലങ്ങളും നമ്മുടെ കേരളം പോലെയോ വയനാട് പോലെയോ ആണെങ്കിൽ നമുക്കെങ്ങനെയാണ് ഈത്തപ്പഴം കിട്ടുക? സുഹൃത്തുക്കളെ, ഓരോ പ്രദേശങ്ങളും ഓരോ സ്ഥലങ്ങളും വ്യത്യസ്തമായ വിധത്തിൽ നമുക്കാവശ്യമുള്ളതെല്ലാം ലഭ്യമാകുന്ന വിധം
അല്ലാഹു സുബ്ഹാനഹു വതആല ഭൂമിയെ നമുക്ക് സൃഷ്ടിച്ചു തന്നു. അല്ലാഹു പറഞ്ഞു ഫംസൂ ഫീ മനാകിബിഹാ, അതിന്റെ ചുമലുകളിൽ അഥവാ ഭൂമുഖത്ത് നിങ്ങൾ സ്വതന്ത്രമായി നടന്നോളൂ. ഫംസൂ ഫീ മനാകിബിഹാ വകുലൂ മിർ റിസ്ഖിഹി, നിങ്ങൾ അല്ലാഹുവിന്റെ ഭക്ഷണം, ഈ ഭൂമിയിൽ ലഭിക്കുന്ന ഭക്ഷണം, ആ ഭക്ഷണം നിങ്ങൾ കഴിച്ചോളൂ. വകുലൂ മിർ റിസ്ഖിഹി വൈലൈഹി നുശൂർ, ആ അള്ളാഹുവിലേക്കാണ് കേട്ടോ നിങ്ങളെ പുനർജീവിപ്പിച്ച് കൊണ്ടുപോകുന്നത്. അള്ളാഹുവിന്റെ പരീക്ഷണത്തിന്റെ ലോകത്താണ് നിങ്ങളുള്ളത് എന്ന നല്ല ബോധം വേണം. അള്ളാഹുവിന്റെ അടുക്കൽ നിങ്ങൾ എല്ലാവരും ഹാജരാക്കപ്പെടും. ആ റബ്ബ് സുബ്ഹാനഹു വതആല അവൻ ചെയ്ത അനുഗ്രഹങ്ങൾക്ക് അറ്റമില്ല, പറഞ്ഞു തീർക്കാനും കഴിയില്ല. സുബ്ഹാനല്ലാഹ് ജഅലക്കും സംഅ വൽ അബ്സാറ വൽ അഫ്ഇദ, നിങ്ങൾക്ക് കേൾവി ശക്തി റബ്ബ് തന്നു, കാഴ്ച ശക്തി റബ്ബ് തന്നു, ചിന്തിക്കാനുള്ള മനസ്സ് റബ്ബ് തന്നു, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും റബ്ബ് തന്നു. അവൻ തന്നെയല്ലേ കിഡ്നി തന്നവൻ, അവനല്ലേ ഹാർട്ട് നൽകിയവൻ, അവനല്ലേ കരൾ നൽകിയവൻ, അവനല്ലേ മാംസവും മജ്ജയും തന്നവൻ, അവനല്ലേ എല്ലും പല്ലും തോലും തന്നവൻ, അവനല്ലേ ചോരയും നീരും തന്നവൻ, അവനല്ലേ എല്ലാം എല്ലാം തന്നവൻ. ചോദിക്കട്ടെ കയ്യിൻ്റെ നഖമെന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രയാസം എത്രയാണ്, പല്ലൊന്ന് കൊഴിഞ്ഞാൽ അതിൻ്റെ പ്രയാസം എത്രയാണ്, മൂത്രമൊന്ന് ബന്ധായാൽ അതിൻ്റെ പ്രയാസം എത്രയാണ്, മലം ബന്ധായാൽ അതിൻ്റെ പ്രയാസം എത്രയാണ്. സുബ്ഹാനല്ലാഹ്, ഓരോ സെക്കൻഡിലും ആയിരക്കണക്കിന് അനുഗ്രഹങ്ങൾ തന്നുകൊണ്ട് നമുക്ക് സർവ സംവിധാനങ്ങളും ചെയ്തു തന്ന റബ്ബ്, ആ റബ്ബ് സുബ്ഹാനഹു വതആല, അവൻ നമ്മിലേക്ക് ഒരു അതിഥിയെ പറഞ്ഞേക്കുമ്പോ ആ അതിഥിയെ ആദരിക്കേണ്ടതില്ലയോ, ആ അതിഥിയെ ബഹുമാനിക്കേണ്ടതില്ലയോ, ആ അതിഥിയെ സൽക്കരിക്കേണ്ടതില്ലയോ? കാരണം അയക്കുന്നവൻ ആരാണ്? പരിശുദ്ധ റമദാനാകുന്ന അതിഥിയെ നമ്മിലേക്ക് പറഞ്ഞേക്കുന്നവൻ ലോകത്തിൻ്റെ മുഴുവനും സൃഷ്ടാവാണേ, സർവ അധികാരങ്ങളുമുള്ളവനാണേ, നമുക്കുള്ള എല്ലാ കഴിവും തന്നവനാണേ. ആ റബ്ബ് സുബ്ഹാനഹു വതആല ആദരിക്കാനും അംഗീകരിക്കാനും ആ വരുന്ന അതിഥിയെ സൽക്കരിച്ച് പറഞ്ഞേക്കാനും വേണ്ടി വലിയൊരതിഥിയെ നമ്മിലേക്ക് അയക്കുമ്പോൾ നമ്മൾ ആ അതിഥി വരുന്നതിന് മുമ്പ് തന്നെ അതിഥിയെ സ്വീകരിക്കാൻ കുളിച്ചൊരുങ്ങി നല്ല ഡ്രസ്സ് ധരിച്ച് ഒരുങ്ങേണ്ടതില്ലേ? അതിൻ്റെ ഭാഗമാണ് ഞാൻ പറഞ്ഞത്. ജീവിതത്തിൽ ഒരുപാട് അപാകതകൾ വന്നുപോയ നാം അല്ലാഹുവിലേക്ക് മനസ്സറിഞ്ഞ് ഖേദിച്ച് മടങ്ങി പടച്ചറബിലേക്ക് കൽബ് തിരിച്ച് കണ്ണിൽ വെള്ളമൊലിപ്പിച്ച് റബ്ബിലേക്ക് തൗബ ചെയ്യണേ. നമുക്ക് നല്ല നല്ല ദിവസങ്ങളും രാത്രികളും വരുന്നു. ലയാലിഹി അൻവറു മിനൽ അയ്യാം വായാമുഹു മുതഹറത്തുൻ മിൻ ദനസിൽ ആസാ, പകലുകളെക്കാൾ പ്രശോഭിതമായ രാത്രികൾ. പകലുകളോ എല്ലാ മ്ലേച്ഛമായ വിഷയങ്ങളിൽ നിന്നും വ്യത്യസ്തമായി എല്ലാ ചേറുകളിൽ നിന്നും ക്ലിയറായി നിൽക്കുന്ന നല്ല സംശുദ്ധമായ പകലുകൾ, റമദാനിൻ്റെ രാത്രിയും പകലും. ആ അതിഥി നമ്മിലേക്ക് വരുന്നതിന് മുമ്പ് നന്നായി കുളിച്ച് വൃത്തിയാകണം എന്നാണ് ഞാൻ പറഞ്ഞത്. റമദാനിൽ നോമ്പ് തുറക്കുന്ന സമയത്ത് പ്രത്യേകം ദുആക്ക് ഇജാബത്താണ്. പലരും നോമ്പ് തുറക്കുന്ന സമയത്ത് കുറേ വിഭവങ്ങൾ ഉണ്ടാക്കും, കുഴപ്പമൊന്നുമില്ല, അമിതമായി തിന്നണ്ട. അമിതമായി തിന്നാൽ തറാവീഹ് നിസ്കരിക്കാൻ ഭാരം തോന്നും, ഇബാദത്തിനൊക്കെ ഭാരം തോന്നും. അല്ലാഹുവിൻ്റെ ഔലിയാക്കൾ വിലായത്തിൻ്റെ മർത്തബയിലേക്ക് കയറിപ്പോകാൻ നാല് മാർഗമാണ് സ്വീകരിച്ചത്. ഒന്ന്, അവരുടെ നിശബ്ദതയാണ് എന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാതെ സംസാരിക്കൂല, ആവശ്യത്തിന് മാത്രം സംസാരിക്കും. ഔലിയാക്കൾ അങ്ങനെ വെറുതെ ഇങ്ങനെ സർവറ പറയില്ല, അവരാവശ്യത്തിന് മാത്രം സംസാരിക്കും. നിങ്ങൾ കേട്ടിട്ടില്ലേ
നാൽപ്പത് നാളാവർ മുന്നിൽ ഖൈലിർ വന്ന് നവാല്ലോ രൂപാചം ചൊല്ലില്ല എന്നോവർ അപ്പോൾ ഖൈലിർ ചൊല്ലി ഇവരെ പോലാരെയും ഔലിയാക്കളിൽ ഞാൻ കണ്ടില്ല എന്നോവർ സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു കാണാൻ ഖദിർ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് ആവശ്യമില്ലാത്തതിനാൽ ഒരു വാക്കുപോലും സംസാരിച്ചില്ല. സംസാരം ചുരുക്കുക എന്നത് ഔലിയാക്കളുടെ സവിശേഷതയാണ്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ സ്വന്ത് ആവശ്യമില്ലാതെ സംസാരിക്കാതിരിക്കുക. മിണ്ടാതിരുന്നവൻ രക്ഷപ്പെട്ടു പോയി. മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയാണ് ആവശ്യത്തിന് മാത്രം സംസാരിക്കുക. മറ്റൊന്നാണ് സുഹൃത്തുക്കളെ, മഹാന്മാരായ ഔലിയാക്കളെ വഴിയിൽ കടക്കുന്നവർ അവലംബിച്ച മറ്റൊരു വിഷയം വൽജൂ. അങ്ങേയറ്റം അവർ വിശക്കാൻ തയ്യാറാവുകയാണ്. ഊണും ഉറക്കും ഒന്നുമേ കൂടാതെ മൂവാണ്ട് കാലം പോറുത്ത് നടന്നവർ. അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ പലപ്പോഴും അവർ നന്നായി വിശപ്പ് സഹിക്കുകയാണ്, പലപ്പോഴും അവർക്ക് നോമ്പാണ്. വിശപ്പ് എത്രത്തോളം സഹിക്കുന്നുണ്ടോ അത്രത്തോളം ശരീരം നമുക്ക് വഴിപ്പെട്ട് കിട്ടും. അങ്ങനെയാകുമ്പോൾ പിന്നെ സുന്നത്ത് നിസ്കരിക്കാൻ മടി തോന്നൂല്ല, ഖുർആൻ ഓതാൻ മടി തോന്നൂല, ശരീരത്തിന് ക്ഷീണം തോന്നൂല. അമിതമായി ഭക്ഷണം കഴിച്ചാൽ ശരീരത്തിന് വലിയ ക്ഷീണമുണ്ടാകും, മടി തോന്നും, കൂടുതൽ ഒരമലും ചെയ്യാൻ നമുക്ക് കഴിയില്ല. ഇതുകൊണ്ടല്ലേ പരിശുദ്ധ ഖുർആൻ കുലു വശ്രബു വലാ തുസ്രിഫു, നിങ്ങൾ ഭക്ഷണം കഴിച്ചോളൂ കുടിച്ചോളൂ, നിങ്ങൾ അമിതമായി ചെയ്യരുതേ. നിങ്ങൾ ഏത് ഡോക്ടറെ സമീപിച്ചാലും കൂടുതൽ തിന്നുന്നതിന് അംഗീകാരം തരുന്ന ഒരു ഡോക്ടറെയും കാണൂല, ഒരു വൈദ്യരെയും കാണൂല. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ വയറ്റിൻ്റെ മൂന്നിലൊന്ന് ഭക്ഷണവും മൂന്നിലൊന്ന് വെള്ളവും മൂന്നിലൊന്ന് ഫ്രീയുമായിട്ടാൽ അവന് കൊളസ്ട്രോൾ ഇല്ല, ഷുഗറില്ല, കൊഴുപ്പില്ല, അറ്റാക്കില്ല, ആരോഗ്യത്തോടെ ഒരുപാട് കാലം ജീവിക്കാൻ കഴിയും. പക്ഷേ ഇങ്ങനെ ഒരു മൂന്നിലൊന്ന് ഫ്രീയാക്കിയിട്ട് മൂന്നിലൊന്ന് ഭക്ഷണം കഴിച്ച് മൂന്നിലൊന്ന് വെള്ളം കുടിക്കാൻ ഞാനടക്കം നമ്മൾ തയ്യാറായിട്ടില്ല. ലോകത്ത് ഏറ്റവും വലിയ ഡോക്ടറും വൈദ്യരും അത് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഞാൻ പറഞ്ഞ വിഷയത്തിലേക്ക് തന്നെ പോകാം. നോമ്പ് തുറക്കുന്ന സമയത്ത് കുറേയേറെ വിഭവങ്ങൾ കൊള്ളാം, അതിന് കുഴപ്പമില്ല. അങ്ങനെ ആ വിഭവങ്ങൾ കൊണ്ടുവച്ചിട്ട് നോമ്പ് തുറക്കാൻ നോക്കുന്ന സമയത്ത് അവസാനത്തെ ഒരു അഞ്ച് മിനിറ്റ് ഉണ്ടല്ലോ, ആ അഞ്ച് മിനിറ്റ് ഭക്ഷണത്തിൻ്റെ സമീപത്ത് ഇരുന്നിട്ട് നമ്മളെന്താ ചെയ്യാറുള്ളത്? പലരും ആ സമയത്ത് സൊറ പറയുകയാണ്, ഭക്ഷണത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്യുകയാണ്. നോമ്പ് തുറക്കാൻ ആളുകൾ എത്തിയാൽ ആ സമയത്ത് അനാവശ്യം പറയുകയാണ്. പാഴായി പോകുന്ന സമയം എത്ര വലുതാണെന്നറിയോ? അസാഇമുഹീന യുഫ്തിറു, നോമ്പെടുത്തവൻ നോമ്പുറിക്കുന്ന സമയത്ത് ദുആക്ക് ഉത്തരമുണ്ടെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അവിടെയാണ് അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ, ഏറ്റവും വലിയ കാരുണ്യം ചെയ്യുന്ന അല്ലാഹ് എനിക്ക് കാരുണ്യം ചെയ്യണേ. അല്ലാഹുമ്മ ഗ്ഫിർലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ, സർവ്വലോകത്തെയും പോറ്റി വളർത്തുന്ന നാഥനായ അല്ലാഹ്
എന്റെ ദോഷങ്ങൾ പൊറുത്തു തരണേ. അല്ലാഹുമ്മ ആഇതിഖ്നീ മിനന്നാർ, എന്നെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കണേ. വാദഖിൽനിൽ ജന്നത്തെ റബ്ബൽ ആലമീൻ, എന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണേ. താണകേണ് പ്രാർത്ഥിച്ചാൽ വലിയ ഉത്തരം കിട്ടുന്ന സമയമാണേ. മുഅ്മിനീങ്ങളെ മുഅ്മിനാത്തുകളെ, നല്ല സമയം നഷ്ടപ്പെടുത്തല്ലേ. ഇതുപോലെ പാതിരാ സമയമുണ്ടല്ലോ, അത്താഴത്തിന് വേണ്ടി എഴുന്നേൽക്കുന്ന സമയമുണ്ടല്ലോ, ദുആക്ക് വലിയ ഇജാബത്തുള്ള സമയമാണ്. ആ സമയത്ത് ഖുർആൻ ഓതിയാൽ ആത്മീയമായി വലിയ ചൈതന്യം ലഭിക്കുന്ന സമയമാണ്. ദിക്ര ചൊല്ലിയാൽ വലിയ അംഗീകാരം ലഭിക്കുന്ന സമയമാണ്. ومن الليل فاسجد له وسبحه ليلا طويلا. നബി തങ്ങളോട് തന്നെ അല്ലാഹു തആല പറഞ്ഞില്ലേ, ഓ നബിയേ, തങ്ങൾ നീണ്ട സമയം നിസ്കരിക്കൂ നബിയേ രാത്രിയിൽ. ومن الليل فاسجد له, രാത്രിയിൽ നിന്ന് തങ്ങൾ അല്ലാഹുക്ക് സുജൂദ് ചെയ്യൂ നബിയേ. വസബ്ബിഹു ലൈലൻ ത്വീലാ, നീണ്ട സമയം രാത്രിയിൽ തങ്ങൾ അല്ലാഹുവിന്റെ പരിശുദ്ധത വാഴ്ത്തി നിസ്കരിക്കൂ നബിയേ. അത് പറഞ്ഞുകൊണ്ട് റബ്ബിന്റെ ഒരു വചനമുണ്ട്, മുഅ്മിനീങ്ങളെ, ഈ പാവപ്പെട്ട എന്റെയും നിങ്ങളെയും ഒക്കെ മനസ്സ് തട്ടി ഉണർത്തേണ്ട വാചകമാണ്. يحبون العاجلة ويذرون وراءهم يوما ثقيلا. ആഖിറത്തെ കുറിച്ച് ബോധമില്ലാത്ത കൂട്ടരുണ്ടല്ലോ. يحبون العاجلة, അവർ ഈ ഭൂമിലോകത്തുള്ള ആഡംബരങ്ങളിലും ഭൂമിലോകത്തുള്ള സുഖാനുഭൂതികളിലും ഭൂമിയിലുള്ള തൽക്കാലമായി ലഭിക്കുന്ന വിഷയങ്ങളിലും അവരതാ ശ്രദ്ധ ചെലുത്തുന്നു, അതവരുദ്ദേശിക്കുന്നു. വയദറൂന വറാഅഹും യൗമൻ സഖീലാ, അവരെ പിന്നൊരു ദിവസം വരാറുണ്ടല്ലോ, വല്ലാത്ത ഭാരമേറിയ ദിവസമാണല്ലോ. ഓരോരുത്തനും ചെയ്ത തെറ്റുകൾ അവനവൻ പേറി വരുന്ന ഒരു ദിവസം, ആ ഒരു ദിവസത്തിന് വേണ്ടി ഒരുങ്ങാൻ ഏറ്റവും നല്ല ഒരു അമല് സുബ്ഹിന് മുമ്പുള്ള സമയത്ത് എഴുന്നേറ്റ് നിസ്കരിക്കലാണേ. നമ്മൾ പരിശുദ്ധ റമദാനിലെങ്കിലും അതൊന്ന് പതിവാക്കാൻ നോക്കണേ. ഞാൻ ചുരുക്കട്ടെ പറഞ്ഞു വന്നത്, പാതിരാ സമയം ദുആക്ക് ഇജാബത്തുള്ള സമയമാണ്. നിസ്കാരത്തിന്റെ ശേഷം ദുആക്ക് ഉത്തരമുള്ള സമയമാണ്. ഖുർആൻ ഖത്തം ഓതിയാൽ ദുആക്ക് ഇജാബത്തുള്ള സമയമാണ്. ബാപ്പയും ഉമ്മയും മക്കൾക്ക് വേണ്ടി നടത്തുന്ന ദുആ ഇജാബത്തുള്ള ദുആയാണ്. ധർമ്മം ചെയ്തതിന് ശേഷമുള്ള ദുആ ഇജാബത്തുള്ള ദുആയാണ്. കഅബയുടെ സമീപത്ത് 15 സ്ഥലങ്ങൾ ദുആക്ക് ഉത്തരമുള്ള സ്ഥലമാണ്. സുഹൃത്തുക്കളെ, മഹാന്മാരെ മഖ്ബറകൾ ദുആക്ക് ഉത്തരമുള്ള സ്ഥലമാണ്. ഇന്നലെയോ മിനിഞ്ഞാന്നു എനിക്കൊരാളൊരു ക്ലിപ്പ് കാണിച്ചു തന്നു. അത് കൊല്ലത്തുള്ള ഒരു ചെറുപ്പക്കാരൻ അയച്ചു കൊടുത്തതാ. പേരോട് ഉസ്താദിനോട് ഇതിനെ സംബന്ധിച്ച് സംസാരിക്കാൻ പറയണമെന്ന് പറയുന്നു. എൻ്റെ കാറിൽ പോകുന്ന സമയത്ത് ഇസ്ഹാഖ് ഇസ്കാഫി എനിക്ക് കേൾപ്പിച്ചു തന്നു. സുബ്ഹാനല്ലാഹ്, കുറേ പെണ്ണുങ്ങളെയും കൂട്ടിയിട്ട് ഒരു മൗലവി ഉംറക്ക് പോയിരിക്കുന്നു. ഈ പെണ്ണുങ്ങളൊക്കെ മുഖവും തുറന്നിട്ടിട്ട് മൗലവീൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നു. മൗലവി ഇങ്ങനെ നോക്കുന്നു, ഇന്നാലില്ലാഹി വഇന്നാലൈഹി റാജിഊൻ. അല്ലാഹുവിൻ്റെ ഖുർആനിൽ ഖുലിൽ മുഅ്മിനീന യഗുദ്ദൂ മിൻ അബ്സാരിഹിം, പുരുഷന്മാർ പെണ്ണുങ്ങളിലേക്ക് നോക്കാൻ പാടില്ല എന്ന് അള്ളാഹിന്റെ ഖുർആൻ പറഞ്ഞതാ. മൗലവിക്ക് ഒന്നും ബാധകല്ല, അയാൾ ഇങ്ങനെ പെണ്ണുങ്ങളിലേക്ക് നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. എന്നിട്ട് ഇയാൾ പ്രസംഗമാണ്,
അതിനാളിപ്പം പ്രസംഗം ഭയങ്കര ജോറാണല്ലോ, പ്രസംഗത്തിന് ഒരു കുറവില്ലല്ലോ. നന്നാക്കലും ബാറ് ബാറ് ഇടക്കാലി ജോറ് ജോറ് എന്നുണ്ട് മഹാൻ. അങ്ങനത്തെ ഒരു കാലാണ്. ഇയാൾ ഈ പെണ്ണുങ്ങളെ നന്നാക്കുകയാണ്. എവിടെ നിന്ന് നിറങ്ങള്? സുബ്ഹാനല്ലാഹ്, മദീനത്ത് ജന്നത്തുൽ ബഖയിന്റെ അടുത്ത് പോയി നിന്നിട്ട് അവിടെ ഇങ്ങനെ അവിടെ ഉള്ള ആ വേലിക്കെട്ടിയൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് പറയാണ്, ഇതാ നിങ്ങളെ ഞാനിവിടെ കൊണ്ടുവന്നത് നിങ്ങൾക്ക് ഒരു കാഴ്ച കാണിച്ചു തരാൻ വേണ്ടിയാണ്. ഇവിടെ നിങ്ങൾ നോക്ക്, ഏതെങ്കിലും ഒരു മക്കബർക്ക് ജാറുണ്ടോ നോക്ക് എന്ന് പറയാണ് ഇവൻ. പക്ഷെ ഈ പെണ്ണുങ്ങളൊന്നും അനങ്ങുന്നില്ല. ആ പെണ്ണുങ്ങൾക്ക് ഇവനോട് എനിക്ക് കണ്ണിന് മുഖത്ത് കണ്ണില്ലടോ, എനിക്ക് തിരിഞ്ഞു നോക്കാറോ അള്ളാഹു റസൂലിന്റെ ജാറും വലിയ പച്ചക്കൊമ്പുള്ള ജാറും അവിടുന്ന് നോക്കിയാൽ കാണൂലേ? അതിൻ്റെ ഉള്ളിലല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉള്ളത്? അതിൻ്റെ ഉള്ളിലല്ലേ ലോകത്തെ ഏറ്റവും വലിയ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉള്ളത്? അവിടെയല്ലേ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉള്ളത്? ഇത് ഇസ്ലാമിനെതിരാണെങ്കിൽ അതല്ലേ ആദ്യം പൊളിക്കേണ്ടത്? ബാക്കിയൊക്കെ പൊളിച്ചത് നിങ്ങൾ തന്നെയാണെങ്കിലും എന്ന് ചോദിക്കാൻ ഈ പെണ്ണുങ്ങൾക്ക് വിവരമില്ലല്ലോ. ഈ പെണ്ണുങ്ങളോട് ഇവൻ ഉമ്രക്ക് കൊണ്ടുപോയിട്ട് പേപ്പിക്കാൻ നോക്കുകയാണ്. അങ്ങനത്തെ കുറേ ആളുകളുണ്ട്. ഇപ്പം ബിസിനസ് അവരെ ബിസിനസ് എന്താണ് ആളുകളെ പേപ്പിക്കുന്നത്? എന്നിട്ട് ഇവൻ പറയാ ഖബർ സിയാറത്ത് ചെയ്തതിന് യാതൊരു കുഴപ്പമില്ല, ഖബറിലുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. അങ്ങനെ എവിടെയാ പറഞ്ഞത്? ഏത് ഖുർആനിലാ പറഞ്ഞത്? ഏത് ഹദീസിലാ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ലേ ഖബർ സിയാറത്ത് പഠിപ്പിച്ചത്? ആ റസൂലുള്ളാഹി സല്ലല്ലാഹു തങ്ങൾ ഖബറിന്റെ അടുക്കൽ വെച്ച് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച ഏത് പ്രാർത്ഥനകൾ എടുത്തു നോക്ക്, അത് വെറും മരിച്ചവർക്ക് വേണ്ടി മാത്രമുള്ള പ്രാർത്ഥനയല്ല, ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചുകൊണ്ടല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖബറിന്റെ അടുത്ത് നിന്ന് പ്രാർത്ഥിച്ച പ്രാർത്ഥനകൾ കാണാൻ തന്നെ പ്രയാസം. ഏത് ദുആ എടുത്തു നോക്കുന്നു, യഗ്ഫിറുല്ലാഹു ലനാ വലക്കും. നബി തങ്ങള് മദീനത്തെ പള്ളി ഒന്നിന് 100,000 ഇരട്ടി കൂലിയുള്ള പള്ളിയാണ്. ആ പള്ളിയോട് അനുബന്ധിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റൂം. ആ റൂമിൽ നിന്ന് പാതിരാ സമയത്ത് എഴുന്നേറ്റ് മഖബറയിലേക്ക് പോകുകയാണ്. ഈ 100,000 കൂലി കിട്ടുന്ന പള്ളി അവിടെ ഉണ്ട്. ആ പള്ളിയിലേക്ക് വരുന്നതിന് പകരം നബി തങ്ങൾ ജന്നത്തുൽ ബഖയിൽ മഖബറയിലേക്ക് പോകുകയാണ്. അവിടെ നിന്ന് പാതിരാ സമയത്ത് ദുആ ചെയ്യാൻ ആയിഷ ബിബി റളിയല്ലാഹുവിനെ നേരിൽ കണ്ട സംഭവം ആയിഷ ബിബി റളിയല്ലാഹുവിനെ തന്നെ വിവരിച്ചിട്ടുണ്ട്. ആയിഷ ബിബി റളിയല്ലാഹുവിനെ തന്നെ ചോദിച്ചു, ഞാൻ ഖബർ സിയാറത്തിൽ എന്താ പറയേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്? ഇർഹമുല്ലാഹുൽ മുസ്തഖ്ദിമീന മിന്നാ വൽ മുസ്തഖിരീൻ. ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചവർക്കും അല്ലാഹു തആല റഹ്മത്ത് ചെയ്യാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അത് തന്നെയല്ലേ നബി തങ്ങൾ ദുആർന്നതും, യഗ്ഫിറുല്ലാഹു ലനാ വലക്കും, നമ്മക്കും അല്ലാഹു പുറത്തു തരട്ടെ, മരിച്ചു കിടക്കുന്ന നിങ്ങൾക്കും അല്ലാഹു തആല പുറത്തു തരട്ടെ. ഇങ്ങനല്ലേ നബി തങ്ങളെ ദുആ? അപ്പൊ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മാത്രമാണ് മഖബറയിലേക്ക് പോകുന്നത് എന്ന് വലിയ വലിയ മഹാന്മാരായ സഹാബത്ത് കിടക്കുന്ന സ്ഥലത്ത് ചെന്നിട്ടും ഈ മൗലവി കള്ളം പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നതാണ് ഞാൻ ഇന്നലെ കേട്ടത്. എന്റെ മുഅ്മിനീങ്ങളെ, അതിലേക്ക് ഇപ്പൊ ഞാൻ കടക്കുന്നില്ല. നബി സല്ലല്ലാഹു നിങ്ങൾ എന്തുകൊണ്ടാണ് മഹാന്മാര് കിടക്കുന്ന മഖബറയിലേക്ക് പോയത്? അവിടെ ദുആ ഇജാബത്തുണ്ട് എന്നതുകൊണ്ട് തന്നെയല്ലേ? അപ്പൊ മഖബറകളിൽ, മഹാന്മാരെ മഖബറകളിൽ ദുആ ഇജാബത്തുണ്ട്. അതുപോലെ ഖുർആൻ ഓതിയോടനെയുള്ള ദുആ ഇജാബത്തുണ്ട്, ഫാത്തിഹ ഓതിയിട്ടുള്ള ദുആ ഇജാബത്തുണ്ട്. അതുകൊണ്ടാണല്ലോ അഹ്ലു സുന്നത്തി വൽ ജമാഅ ദുആ ചെയ്യുമ്പോൾ ഫാത്തിഹ ഓതിയിട്ട് ദുആ ചെയ്യും. കാരണം ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്, ലൻ തഖ്റഅ ബിഹർഫിൻ മിൻഹുമാ ഇല്ലാ ഉതീതഹു. ഫാത്തിഹയിൽ നിന്നുള്ള ഒരക്ഷരമെങ്കിലും ഓതിയിട്ട് ദുആ ചെയ്താൽ അള്ളാഹു ഉത്തരം ചെയ്യാതിരിക്കില്ല. അപ്പൊ ഫാത്തിഹ ഓതിയിട്ടുള്ള ദുആ ഇജാബത്തുണ്ട്. ഒക്കെ ഹദീസിൽ സ്ഥിരപ്പെട്ട കാര്യങ്ങളാണ്. നബി സല്ലല്ലാഹു അൻഹുവിന്റെ ഹദീസുകളും പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളും ഒന്നും വേണ്ടതുപോലെ പഠിക്കാതെ, മുൻഗാമികളായ മഹാന്മാരെ ഗ്രന്ഥങ്ങൾ അവലംബിക്കാതെ ഓരോരുത്തരും വിവരക്കേട് വിളമ്പുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ആരും പെട്ടുപോകണ്ടെന്ന് ഞാൻ സാന്ദർഭികമായി പറയാൻ, ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് തന്നെ പോകട്ടെ. ദുആക്ക് വലിയ ഇജാബത്തുള്ള സമയങ്ങളുണ്ട്, സ്ഥലങ്ങളുണ്ട്. ദുആക്ക് ഇജാബത്തുള്ള ആളുകളുണ്ട്, എല്ലാവരും ഒരുപോലല്ല. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ടല്ലോ, ഉദുഊനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് ദുആ ചെയ്തോളൂ, ഞാൻ ഉത്തരം തരും. ഇദാ സാലക ഇബാദി അന്നി ഫൈനി ഖരീബുൻ ഉജീബു ദഅവത ദാ ഇദാ ദഅാൻ. എന്റെ അടിമ എന്നെ സംബന്ധിച്ച് ചോദിച്ചാൽ ഞാൻ സമീപസ്ഥനാണ്, ഞാൻ എന്നോട് പ്രാർത്ഥിച്ചാൽ ഞാൻ ഉത്തരം കൊടുക്കും. ഇങ്ങനെയൊക്കെ പരിശുദ്ധ ഖുർആനിൽ ഉണ്ടല്ലോ. പക്ഷെ ആ ആയത്ത് നമുക്ക് ഓതിത്തന്ന മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ടീമിനെ കുറിച്ച് പറയാണ്, അവന്റെ ദുആക്ക് എങ്ങനെ ഉത്തരം കിട്ടാനാണ്? ആരെ പറ്റിയാ പറഞ്ഞത്? മത്അമുഹു ഹറാം വമൽബസുഹു ഹറാം വഖുദിയ ബിൽ ഹറാം. ഹറാമായ ഭക്ഷണം കഴിച്ചു, ഹറാമായ വസ്ത്രം ധരിച്ചു, ഹറാമിലൂടെ വളർന്നു, അവന്റെ ദുആക്ക് എങ്ങനെ ഉത്തരം കിട്ടാനാണ്? അപ്പൊ ഹറാമുമായി ബന്ധപ്പെടുന്നവന്റെ ദുആക്ക് ഉത്തരം കിട്ടൂല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുകയാണ്.
അതേ സമയത്ത് അള്ളാഹു തആല നിർബന്ധമാക്കിയതൊക്കെ ജീവിതത്തിൽ എടുക്കുന്നവരുണ്ടല്ലോ, അതിന്റെ പുറമെ പരമാവധി സുന്നത്ത് എടുക്കുന്നവരുണ്ടല്ലോ, ഹറാമും കറാത്തുമൊക്കെ ഒഴിച്ച് തഖ്വയോടെ ജീവിക്കുന്നവരുണ്ടല്ലോ, അവരെ കുറിച്ച് ഖുർആൻ പറയുന്നു, വയസ്തജീബുല്ലദീന ആമനു വഅമിലു സാലിഹാത്ത്, ഈമാനും സൽക്കർമ്മവുമുള്ള മഹാന്മാരുടെ ദുആക്ക് അല്ലാഹു ഉത്തരം ചെയ്യുമെന്ന് ഖുർആൻ. എല്ലാരെ ദുആയും ഒരുപോലെയല്ല, എല്ലാ സ്ഥലത്തുമുള്ള ദുആ ഒരുപോലെയല്ല, എല്ലാ സമയത്തുമുള്ള ദുആ ഒരുപോലെയല്ല. വയസ്തജീബുൽ ലദീന ആമനു വഅമിലു സാലിഹാത്ത്, ഈമാനും സൽക്കർമ്മവുമുള്ളവരുടെ ദുആക്ക് അല്ലാഹു ഉത്തരം ചെയ്യുമെന്ന് ഖുർആൻ. അപ്പോ ദുആക്ക് ഉത്തരം കിട്ടുന്നവർ ഉണ്ട്, പക്ഷേ തെറ്റ് ചെയ്യുന്നവർ സദസ്സിലുണ്ടാകുമ്പോൾ ദുആക്ക് ഉത്തരം കിട്ടാൻ വൈകും, പ്രയാസമുണ്ടാവും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു നിങ്ങൾ അറഫ ദിവസം വലിയ ബഹുമാനമുള്ള ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിവസമാണ്, അസറിന്റെ ശേഷം ഏറ്റവും ബഹുമാനമുള്ള സമയമാണ്. അപ്പോഴാണ് നബി നിങ്ങൾ പറയുന്നത്, ഈ സദസ്സിൽ കുടുംബബന്ധം മുറിക്കുന്ന വല്ലവനുണ്ടെങ്കിൽ ഉടൻ എഴുന്നേറ്റ് പോകണം. ഒരാൾ എഴുന്നേറ്റ് പോയി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ തിരിച്ചു വന്നപ്പോൾ ചോദിച്ചു, എവിടെയാണ് പോയത്? എൻ്റെ ഉമ്മാൻ്റെ ബന്ധത്തിൽ ഒരാളുമായിട്ട് തെറ്റായിരുന്നു, ഞാൻ നന്നാകാൻ പോയതാണ്, മസ്ലഹത്തായിട്ട് വരിക. നബി തങ്ങൾ പറഞ്ഞു, ഞാനങ്ങനെ പറയാൻ കാരണം കുടുംബബന്ധം മുറിക്കുന്നവൻ സദസ്സിലുണ്ടെങ്കിൽ ദുആക്ക് ഉത്തരം കിട്ടൂല. നമ്മൾ ലൈലത്തുൽ ഖദറിൻ്റെ അടുന്ന് കാര്യമായിട്ട് ദ്വാരന്ന് കാണുന്ന തങ്ങന്മാരോടും മുലയാമാരോടും ഒക്കെ ദ്വാരക്കാൻ പറഞ്ഞ്, സ്വന്തം ചേട്ടനോട് മിണ്ടൂല, സ്വന്തം പെങ്ങളോട് മിണ്ടൂല, സ്വന്തം ആങ്ങളയോട് മിണ്ടൂല, സ്വന്തം ഉമ്മാൻ്റെ അനുജത്തിനെ കാണൂല, ഇങ്ങനെയൊക്കെയുള്ള ചില ആൾക്കാരില്ലേ, ദ്വാക്ക് എങ്ങനെ ഉത്തരം കിട്ടും? കുടുംബബന്ധം മുറിക്കുന്നവൻ്റെ ദ്വാക്ക് ജാബത്ത് കിട്ടൂല. ഒരു മോമിനും വേറൊരു മോമിനും തമ്മിൽ പിണങ്ങിയാൽ പിണങ്ങിയവൻ്റെ ദ്വാക്കും വിജാപത്ത് കിട്ടൂല, അവൻ്റെ അമൽ അല്ലാഹ് സ്വീകരിക്കൂല. അല്ലെങ്കിൽ പിണങ്ങിയത് ഒരു ദീനീ കാര്യത്തിനു വേണ്ടിയാകണം, അതായത് അവൻ നിസ്കരിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ അവരോട് മിണ്ടൂല, അവൻ കള്ളുകുടിയനാണ്, അതുകൊണ്ട് അവൻ്റെ സലാമ് ഞാൻ മടക്കൂല, അവൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെപ്പോലത്തെ ഒരാളാണെന്ന് പറയുന്നവനാണ്, അതുകൊണ്ട് അവനോട് ഞാൻ സലാം പറയൂല. അങ്ങനെയുള്ള പിണക്കമാണെങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്ക കൂലി കിട്ടുന്ന പിണക്കമാണ്. അതുകൊണ്ടാണ് മുഅ്മിനീങ്ങളെ, ഫഇദൂഹുന്ന വഹ്ജുറൂഹുന്ന ഫിൽ മവാജിഉ, സ്വന്തം ഭാര്യമാർ ഭർത്താവിനോട് പിണങ്ങുന്ന ലക്ഷണം കണ്ടാൽ വിളിച്ചിട്ട് വരാതിരുന്നാൽ ഭാര്യയോട് വേദ പറയണം, ഉപദേശിക്കണം എന്ന് പറഞ്ഞിട്ട് ഖുർആൻ രണ്ടാമത് പറഞ്ഞു, ഫൈദൂഹുന്ന അതേ വഹുജുറൂഹുന്ന, പിന്നെ അതുകൊണ്ട് ഭാര്യ നന്നാകുന്നില്ലെങ്കിൽ അവരുമായി പിണങ്ങണം, ഭാര്യയുമായി പിണങ്ങണം, ഭാര്യ നന്നാക്കി എടുക്കാൻ വേണ്ടി. പക്ഷെ അവിടെ അല്ല എന്ന് പറഞ്ഞോ, വഹുജുറൂഹുന്ന എന്ന് പറഞ്ഞ് നിർത്തിയില്ല, ഫിൽ മവാജിഉ എന്ന്. എൻ്റെ അർത്ഥം എന്താ? കിടപ്പറയിൽ പിണങ്ങണം, കിടക്കുന്ന റൂമിൽ പിണങ്ങണം, സംസാരം കൊണ്ട് പിണങ്ങാൻ പാടില്ല. ചിലരുണ്ട് ഭാര്യയോട് ദേഷ്യം പിടിച്ചാൽ പിന്നെ ഫോൺ എടുക്കൂല, അതുപോലെ ഭാര്യയാണ് ദേഷ്യം പിടിച്ചാൽ പിന്നെ സംസാരിക്കൂല, മിണ്ടൂല, അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് ഹറാമാണ്. മൂന്ന് ദിവസത്തിൽ കൂടുതലാകുമ്പോൾ കടുത്ത തെറ്റാണ്, അങ്ങനെ മിണ്ടാതിരിക്കാൻ പാടില്ല. ഭാര്യയോട് ഭാര്യയെ തിരുത്താൻ വേണ്ടിയാണെങ്കിലും മിണ്ടാതിരിക്കുന്ന ഒരു ചികിത്സ ഇല്ല. പിന്നെയോ അവൾക്ക് അള്ളാഹുവിൻ്റെ ഖുർആൻ പറഞ്ഞത് ഫിൽ മദാജി, റൂം മാറ്റി ഉറങ്ങാം, ഇനി റൂം ഒന്നേ ഉള്ളെങ്കിൽ കട്ടിൽ മാറ്റി കിടക്കാം, കട്ടിൽ ഒന്നേ ഉള്ളെങ്കിൽ തിരിഞ്ഞു കിടക്കാം, അങ്ങനെയല്ലാതെ ഒരിക്കലും സംസാരിക്കാതിരിക്കുക എന്ന പിണക്കം ഭാര്യയോടും പറ്റൂല, ഭർത്താവിനോടും പറ്റൂല, ഒരാളോടും പറ്റൂല. അത് നമ്മളെ ദുആക്ക് ജാബത്തിട്ടൊന്നും ഇല്ലാതെയാവും, അമലുകൾ സ്വീകരിക്കാതെ പെൻഡിങ്ങിൽ നിർത്തിപ്പോവും. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഉണ്ടാകരുത്. തെറ്റുകൾ ചെയ്യുന്നവൻ്റെ ദുആ, തെറ്റ് ചെയ്യുന്നവന് വേണ്ടിയുള്ള ദുആ ചിലപ്പോൾ ജാബത്ത് കിട്ടൂല. മഹാനായ സഹലുത്തുസ്തരി റളിയല്ലാഹു അൻഹു വലിയ മഹാനായ വലിയാണ്, ആ സഹലുത്തുസ്തരി അള്ളാഹുവിൻ്റെ കാലത്ത് ഭരണം നടത്തിയ ഭരണാധികാരിയാണ് അമ്രുബ്നുൽ ലൈസ്. അമ്രുബ്നുൽ ലൈസിന് തീരെ സുഖമില്ല, എല്ലാ ഡോക്ടർമാരും പരാജയപ്പെട്ടു. അപ്പോൾ ആരോ പറഞ്ഞു, ഈ ദുആക്ക് ഉത്തരമുള്ള ഒരു മഹാനെ കൊട്ടാരത്തിൽ കൊണ്ടുവന്ന് ദ്വാരപ്പിക്കുക. അപ്പോൾ ആരോ പറഞ്ഞു, സഹലുത്തുസ്തരി വലിയ മഹാനാ, ദുആക്ക് ഉത്തരമുള്ള ആളാ, ഓ എന്നാ പിന്നെ സഹലുത്തുസ്തരിനെ വിളിച്ചുകൊണ്ടുവരാ. ആള് പോയി സഹലുത്തുസ്തരിനെ വിളിച്ചു കൊണ്ടുവന്നു.
സഹലുദ്ദീൻ ഭീകരവാദി ഒന്നുമല്ല. ഒരു ഭരണാധികാരി വിളിച്ചാൽ പോകണ്ടേ? ചിലരുണ്ട് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചാൽ ഞാൻ പോവില്ല, കോടതിയിൽ ഞാൻ ഹാജരാവില്ല, അങ്ങനെയൊന്നും ഉണ്ടാകാൻ പാടില്ല. ഭീകരവാദവും തീവ്രവാദവും ഉണ്ടാകാൻ പാടില്ല. സഹലുദ്ദീൻ ഭരണാധികാരി വിളിച്ചപ്പോൾ പോയി. നമ്മളെപ്പോഴും നല്ല സൗഹാർദ്ദം പുലർത്തുന്നവരായിരിക്കണം, നല്ല മറ്റുള്ള മതക്കാരോട് വർഗീയത ഉള്ളവരാകരുത്, അതുപോലെ ഭീകരവാദികളാകരുത്, തീവ്രവാദികളാകരുത്. നല്ല സൗഹാർദ്ദം വേണം. പക്ഷെ അള്ളാഹുവിൻ്റെ ദീനിൽ അനുവദിക്കപ്പെട്ട കാര്യങ്ങളെ നമ്മൾ ചെയ്യാവൂ, അനുവദിക്കപ്പെടാത്ത കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്തേക്കരുത്. അള്ളാഹുവിൻ്റെ ദീൻ അംഗീകരിക്കുന്ന കാര്യമേ നമ്മൾ ചെയ്യാവൂ, അല്ലാത്തതൊന്നും നമ്മൾ ചെയ്തേക്കരുത്. അപ്പം നമ്മളെ ദീന് നശിപ്പിക്കലായി പോകും. അങ്ങനെ ഒരു സൗഹാർദ്ദമില്ല, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. സുബ്ഹാനല്ലാഹ്, നമ്മളിപ്പോൾ നല്ല സൗഹാർദ്ദമാണെന്ന് വിചാരിച്ചിട്ട് ജുമാ നിസ്കരിക്കുന്ന സമയത്ത് ജുമാക്ക് ഇമാമത്ത് തീർത്താൻ വേണ്ടി നമ്മൾ മുഖ്യമന്ത്രിയെ വിളിക്കുക, അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവിനെ ഇഖാമത്ത് കേൾക്കാൻ വിളിക്കുക, അങ്ങനെ ഒരു സൗഹാർദ്ദമില്ല. അതിന് പറ്റിയ ആലിമീങ്ങളും സയ്യിദന്മാരൊക്കെയാണ്. ബഹുമാനപ്പെട്ട ബദറു സാദാത്ത്, സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ ബുഖാരി തങ്ങൾ വരുന്നത് വളരെ സന്തോഷമായിപ്പോയി. അള്ളാഹു സുബ്ഹാനഹു വതആല തങ്ങളവർക്കും നമ്മുടെ എല്ലാ നേതാക്കൾക്കും സാദാത്തുക്കൾക്കും ആലിമീങ്ങൾക്കും നമുക്കും അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ ദീർഘായുസ് നൽകുമാറാകട്ടെ. നമ്മുടെ എല്ലാവരെയും അള്ളാഹു തആല പൊരുത്തപ്പെട്ട മുഅ്മിനീങ്ങളിൽ പെടുത്തുമാറാകട്ടെ. സുഹൃത്തുക്കളെ, ഞാനിങ്ങനെ ബേജാറിലായിരുന്നു, ആൾക്കാരിങ്ങനെ വരികയാണ്, എനിക്കാണെങ്കിൽ വണ്ടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു നല്ലൊരാളിങ്ങനെ തങ്ങൾ വരുന്നതിന് വലിയ സന്തോഷമായി. അള്ളാഹു തആല തങ്ങളവർക്ക് ദീർഘായുസ് ആഫിയത്തും കൊടുക്കും. ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഒന്ന് പിടിച്ചെടുക്കും. എല്ലാവരും ഇരുന്നോ, ഞാൻ പറഞ്ഞ സംഭവം ഒന്ന് പറഞ്ഞു തീർക്കട്ടെ. മഹാനായ സഹലുദ്ദീൻ റളിയല്ലാഹു അൻഹു വലിയ ദുആക്ക് ഇജാബത്തുള്ള ആളാണ് എന്ന് കേട്ടപ്പോൾ മഹാനവറുകളെ കൊട്ടാരത്തിലേക്ക് വിളിക്കാൻ അമറു മുനുലൈസ് പറഞ്ഞയച്ചു. മഹാനവറുകൾ കൊട്ടാരത്തിലേക്ക് വന്നു. വന്നതിന് ശേഷം പറഞ്ഞു, ഞാൻ രോഗത്തിൽ കിടക്കുന്നു, ഒരു ശമനവും കിട്ടുന്നില്ല, ഡോക്ടർമാരൊക്കെ പരാജയപ്പെട്ടു, നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. അമറു മുനുലൈസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്താൽ ഉത്തരം കിട്ടൂല, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്താൽ ഉത്തരം കിട്ടൂല. എന്താ കാരണം? നിരപരാധികളായ പലരെയും നിങ്ങൾ ജയിലിലടച്ചിട്ടുണ്ട്. ആ ജയിലിലടക്കപ്പെട്ട നിരപരാധികളെ വിട്ടയച്ച് തൗബ ചെയ്യാതെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്താൽ ഉത്തരം കിട്ടൂല. ഉടനെ തന്നെ അമറു ഇബ്നുൽ ലൈസ് ഓർഡർ ചെയ്തു, എല്ലാവരെയും വിട്ടയക്കാൻ ഓർഡർ ചെയ്തു. കടുത്ത തോതാ വലിയ തൗബ ചെയ്തു. തൗബ കഴിഞ്ഞപ്പോൾ സഹലുദ്ദീൻ റളിയല്ലാഹു അൻഹു കൈ ഉയർത്തിയിട്ട് ഒരൊറ്റ ദുആ, ഇലാഹീ, എൻ്റെ ഇലാഹായ അല്ലാഹുവേ, നീ അദ്ദേഹത്തിൻ്റെ കമാ طهرت باطنه بلباس التوبه ഓ അല്ലാഹുവേ, എനിക്ക് നിന്നോട് പറയാനുള്ളത് നീ അദ്ദേഹത്തിന്റെ ബാത്തിനെ ശുദ്ധിയാക്കിയല്ലോ, തൗബ കൊണ്ട് ശുദ്ധിയാക്കിയല്ലോ. ഓ അല്ലാഹുവേ, കമറൈതഹു ദുല്ലമസിയദിക ഫഅരിഹി ഇസ്സതാഅതിക وكما البسته البست باطنه بلباس التوبه والبس ظاهره بلباس العافيه اللهவே അദ്ദേഹത്തിന്റെ ഉള്ള് അദ്ദേഹത്തിന്റെ ഉള്ള് അദ്ദേഹത്തിന്റെ ഉള്ള് നീ തൗബ കൊണ്ട് നീ ക്ലിയർ ആക്കിയല്ലോ. നീ അദ്ദേഹത്തിന് തൗബ ചെയ്യാനുള്ള ഭാഗ്യം കൊടുത്തുവല്ലോ. ആ റബ്ബല്ലേ, നീ നിന്നോട് പറയട്ടെ, നിനക്ക് തെറ്റ് ചെയ്തപ്പോൾ അതിൻ്റെ നിന്ദയും കുഴപ്പവും നീ അദ്ദേഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തു, അതുപോലെ നിന്നെ വഴിപ്പെട്ടതിൻ്റെ ഇസ്സത്തും നീ ഒന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കണം. അല്ലാഹുവേ, അദ്ദേഹത്തിൻ്റെ മനസ്സ് നീ തൗബ കൊണ്ട് വസ്ത്രമണിയിച്ചല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, റമദാൻ വരുമ്പോൾ ഒന്ന് കുളിച്ച് നല്ല വസ്ത്രം ധരിക്കണമെന്ന് പറഞ്ഞില്ലേ? കുളിക്കൽ തൗബയാണ്, വസ്ത്രം ധരിക്കൽ സൽക്കർമ്മം ജീവിതത്തിൽ കൊണ്ടുവരലാണ്. കമാ അൽബസ്ത ബാത്തിനഹു ബിലിബാസി തൗബതി, തൗബയുടെ ഡ്രസ്സ് കൊണ്ട് അദ്ദേഹത്തിൻ്റെ മനസ്സും ആത്മാവും നീ അണിയിച്ചതുപോലെ അൽബിസ് ബഹാ ലാഹിറഹു ബിലിബാസിൽ ആഫിയ,
ആഫിയത്തിൻ്റെ സുഖത്തിൻ്റെ രോഗശമനത്തിൻ്റെ വസ്ത്രം കൊണ്ട് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ ബാഹ്യഭാഗവും നീ അണിയിക്കണേ അല്ലാഹുസ്തരി റളിയല്ലാഹു അൻഹു ദുആ ചെയ്ത് കഴിയുമ്പോൾ കിടന്ന സ്ഥലത്ത് നിന്ന് എഴുന്നേൽക്കാൻ കഴിയാത്ത അംറു ഇബ്നുൽ ലൈത് എഴുന്നേറ്റ് നിന്നു. എഴുന്നേറ്റിരുന്നു, ഒരു കുഴപ്പവുമില്ല. സുഹൃത്തുക്കളെ, ദുആ കിജാബത്തുള്ളവരുണ്ട്, മഹാന്മാര് പലരുമുണ്ട്. അവരുടെ ദുആ അല്ലാഹുവിനോട് ദുആ ചെയ്യുമ്പോ അവർക്കവിടെ കാപട്യമില്ല. എത്ര വലിയ ഭരണാധികാരിയാണെങ്കിലും അവരതാ പറയേണ്ട കാര്യം പറയേണ്ട സമയത്തങ്ങ് പറയും. അതേസമയത്ത് ആരോടും വൈരാഗ്യമില്ല, വിദ്വേഷമില്ല, വെറുപ്പില്ല, തെളിഞ്ഞ മനസ്സാണ്. അവരെ ചീത്ത പറഞ്ഞാൽ അവർക്ക് വെറുപ്പില്ല, തെറി പറഞ്ഞാൽ അവരെ മനസ്സിന് പ്രശ്നമില്ല. അവരുറപ്പിച്ചിരിക്കുന്നു, കൊടുക്കുന്നവനൊന്നേ ഉള്ളൂ, തടയുന്നവനൊന്നേ ഉള്ളൂ. അവൻ തീരുമാനിച്ചത് മറികടക്കാൻ ഒരാൾക്കും കഴിയില്ല, അവനെ ആർക്കും തടസ്സം ചെയ്യാനും കഴിയില്ല. സ്വന്തം ജീവിതത്തിന് ഹാനികരമാകുന്ന ഒരു കുട്ടി ജനിക്കുമെന്ന് ആരോ പറഞ്ഞതിൻ്റെ പേരിൽ കുറെ ആൺമക്കളെ കൊന്നുകളഞ്ഞ ഭീകരനല്ലേ ഫിർഔൻ? പക്ഷേ അവൻ്റെ കൊട്ടാരത്തിലിട്ട് അവന് പ്രശ്നമാകാൻ പോകുന്ന കുട്ടിയാകുന്ന മൂസാ നബിയെ അവൻ്റെ കൊട്ടാരത്തിൽ വളർത്തിയെന്ന് മാത്രമല്ല, ആ കുട്ടിക്ക് സ്വന്തം ഉമ്മയെ കൊണ്ട് മുല കൊടുപ്പിച്ചിട്ട് അതിൻ്റെ ശമ്പളം ഫിറൌനെ കൊണ്ട് കൊടുപ്പിച്ച രാജാവല്ലേ അല്ലാ? അവൻ തീരുമാനിച്ചത് നടപ്പാക്കാൻ അവന് വല്ല പ്രശ്നവുമുണ്ടോ? സുഹൃത്തുക്കളെ, അസൂയ കാരണത്താൽ പൊട്ടക്കിണറ്റിലിറങ്ങി ചെന്നായ പിടിച്ചുപോയി എന്ന് വന്ന് സ്വന്തം ബാപ്പയോട് കളവ് പറഞ്ഞിരുന്ന സഹോദരന്മാർ, ആ സഹോദരന്മാരെ അതാ കൊട്ടാരത്തിലിരുന്ന് ഭരണാധികാരിയായിട്ട് ആ കൊട്ടാരത്തിലേക്ക് സഹോദരന്മാരെ എത്തിച്ചവർക്ക് ഭക്ഷണം കൊടുക്കാൻ യൂസുഫ് നബി അലൈഹിസ്സലാമിന് ഭാഗ്യം കൊടുത്ത രാജാവല്ലേ അല്ലാ? അവന്റെ തീരുമാനം മറികടക്കാൻ കഴിയുന്നവരാരാണ്? ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞു വന്നത് ദുആക്ക് നമുക്ക് ഇജാബത്ത് ലഭിക്കണം. ലൈലത്തുൽ ഖദ്ർ വന്നാലും അതേ, ഏത് ഒറ്റയിട്ട രാവ് വന്നാലും, ഏത് പതിനേഴാം രാവ് വന്നാലും, ഏത് രാത്രി വന്നാലും, ഏത് പകല് വന്നാലും ദുആക്ക് ഇജാബത്ത് ലഭിക്കണം. അതിന് തെറ്റുകളിൽ നിന്ന് മാറി നിന്ന് ജീവിക്കാൻ നമ്മൾ തയ്യാറാകണം. തെറ്റുകൾ നിർത്തിവെക്കണം, റബ്ബിലേക്ക് തൗബ ചെയ്യണം, കൊടുക്കാനുള്ള ഹക്കുകൾ കൊടുത്ത് വീട്ടണം, അല്ലെങ്കിൽ പൊരുത്തപ്പെടിയിക്കണം. ഖളാ ഉള്ളത് ഖളാ വീട്ടാൻ തുടങ്ങണം, പരമാവധി പെട്ടെന്ന് ഖളാ വീട്ടാൻ ശ്രമിക്കണം. എന്നിട്ട് മനസ്സറിഞ്ഞുകൊണ്ടുള്ളൊരു തൗബ വേണം. ആ തൗബയിലൂടെ നമ്മളൊന്ന് ശരീരവും ആത്മാവും മനസ്സും കഴുകി വൃത്തിയാക്കണം. എന്നിട്ട് സൽക്കർമ്മമാകുന്ന വസ്ത്രം അണിയണം. എന്നിട്ട് വേണം ആ മഹത്തായ അതിഥിയായ റമദാനിനെ നമുക്ക് സ്വീകരിക്കാൻ. നമ്മളെ കൽബ് അല്ലാഹുവിലേക്ക് തിരിയണം. ആ റബ്ബി ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബി ലഹും മഗ്ഫിറത്തും വ അജ്റുൻ കബീർ. അല്ലാഹു പറഞ്ഞില്ലേ സൂറത്തുൽ മുൽക്കിൽ തന്നെ, തബാറക സൂറത്തിൽ തന്നെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എല്ലാവരും രാത്രിയില്ല തോതിയിട്ടേ ഇനി അങ്ങോട്ട് കിടക്കാവൂ. നമുക്ക് ഖബറിലെ അദാബിൽ നിരക്ഷയ്ക്ക് മാനദണ്ഡമാണത്, നരകത്തിൻ്റെ ശിക്ഷയിൽ നിരക്ഷപ്പെടാൻ മാർഗമാണത്. ആ സൂറത്തിൽ തന്നെ റബ്ബ് പറഞ്ഞു, ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബ്, ആരും കാണാത്ത സ്ഥലത്ത്, ആരുമില്ലാത്ത സ്ഥലത്ത്, ആരെയും ബോധ്യപ്പെടുത്താനല്ല, ആർക്കും കാണിക്കാനല്ല, എൻ്റെ റബ്ബൻ്റെ രഹസ്യവും പരസ്യവും കാണുന്നു അറിയുന്നു എന്ന നിലയ്ക്ക്, അതാരുമില്ലാത്ത സ്ഥലത്തും റബ്ബിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവരുണ്ടല്ലോ. ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബി ലഹും മഗ്ഫിറത്തും വ അജ്റുൻ കബീർ. അവർക്ക് അല്ലാഹുവിൻ്റെ പൊറുക്കലുണ്ട്, വലിയ പ്രതിഫലമുണ്ട്.
അത്തരക്കാർ, അവർക്ക് അഹങ്കാരമില്ല. ഞാനൊരു വലിയവനാണെന്ന് മറ്റുള്ളവർ വിചാരിക്കണമെന്ന് ചിന്തയില്ല. സഹലുത്തുസ്തരി റളിയല്ലാഹു അൻഹുവിന്റെ ഒരൊറ്റ ദുആ കൊണ്ട് അംറു ഇബ്നുൽ ലൈസിന്റെ രോഗം മാറിയപ്പോൾ വലിയ സമ്മാനം കൊടുത്തു ഭരണാധികാരി. മഹാനായ സഹലുത്തുസ്തരി റളിയല്ലാഹു അൻഹു അത് സ്വീകരിച്ചില്ല. തിരിച്ചു പോകുമ്പോൾ കൂടെയുള്ള ശിഷ്യൻ ചോദിച്ചു, ഉസ്താദേ അതിങ്ങ് വാങ്ങിയാൽ നമുക്ക് കടം വീട്ടിക്കൂടായിരുന്നോ? അപ്പൊ മഹാനവറിൽ പറഞ്ഞു, നോക്കടോ മരുഭൂമിയുടെ ഭാഗത്തേക്ക് നോക്കൂ, മരുഭൂമിയുണ്ട്, അപ്പുറത്ത് പർവ്വതവുമുണ്ട്, നോക്കൂ എന്ന് പറഞ്ഞപ്പോഴങ്ങോട്ടൊന്ന് നോക്കി, മരുഭൂമി നിറയെ മുത്തുകളാണ്, പർവ്വതങ്ങളെല്ലാം പൊന്നാണ്. കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, അല്ലാഹു തആല ഈ വിധത്തിൽ ഒരാളെ കൂടെയുണ്ടെങ്കിൽ പിന്നെ ഈ ഭരണാധികാരിയുടെ പ്രസന്റേഷൻ വേണോ? സുഹൃത്തുക്കളെ, പ്രസന്റേഷൻ വാങ്ങുന്നത് തെറ്റല്ല, പക്ഷേ മഹാന്മാർ അങ്ങനെ വല്ലാത്ത സൂക്ഷ്മതയാണ് അവർക്ക്. അവർ വലിയ സൂക്ഷ്മത കാണിക്കുന്ന മഹാന്മാരാണ്. നിങ്ങൾ കേട്ടിട്ടില്ലേ ബഹുമാനപ്പെട്ട ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു? നമുക്കൊക്കെ അറിയാം, ചെറുപ്പക്കാരായ കുട്ടികൾ നമ്മളെ ദർസിൽ വരും, നമ്മളെ മദ്രസയിൽ വരും. ആൺകുട്ടികൾ, നല്ല ഭംഗിയുള്ള മുഖമുള്ള ആൺകുട്ടികൾ വരും. അവർക്ക് അറബിയിൽ അമ്രത് എന്നാണ് പറയാ. അവരെ പഠിപ്പിക്കേണ്ട ആവശ്യത്തിന് വേണ്ടി ഉസ്താദുമാർ, അധ്യാപകന്മാർ അവരെ മുഖത്തേക്ക് നോക്കേണ്ടി വരും. അങ്ങനെ നോക്കുന്നതിന് വിരോധമില്ലെന്ന് പല പണ്ഡിതന്മാരും പറഞ്ഞു. ആവശ്യത്തിന് വേണ്ടി നോക്കാം, ദുരുദ്ദേശപരമായി നോക്കാൻ പാടില്ല. എന്നാൽ അത്തരത്തിലുള്ള കുട്ടികളെ കൈപിടിച്ച് മുസാഫഹത്ത് ചെയ്യൽ ഹറാമാണ്. അത് ദുരുദ്ദേശമില്ലെങ്കിലും ഹറാമാണ്. തോലും തോലും തമ്മിൽ തൊടുന്ന പരിപാടിയല്ലേ മുസാഫഹത്ത്? അത് ഹറാമാണ്. ബറക്കത്ത് കിട്ടണമെന്ന നിലക്ക് ഉസ്താദിൻ്റെ മുന്നിലേക്ക് അത്തരത്തിലുള്ള കുട്ടികൾ വന്നാലും കൈപിടിച്ച് മുസാഫഹത്ത് ചെയ്യൽ ഹറാമാണ്. വേണമെങ്കിൽ തലയുടെ മേലെ കൈവച്ച് വിട്ടോളാം. മുസാഫഹത്ത് ഹറാമാണേ. സുഹൃത്തുക്കളെ, മഹാനായ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ ദർസിൽ മുഹമ്മദ് ഇബ്നുൽ ഹസൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനായ മുതഅല്ലിമ വന്നപ്പോൾ നല്ല ഭംഗിയുള്ള മുഖം, താടി മുളച്ചിട്ടില്ല. മഹാനായ അബൂ ഹനീഫ തങ്ങൾ ഒറ്റ നോട്ടത്തിൽ നോക്കിപ്പോയി. പിന്നീട് ആ മുഖത്ത് നോക്കിയില്ല. ക്ലാസ് എടുക്കുന്ന സമയത്ത് തൂണിന്റെ അപ്പുറത്തിരുത്തിയിട്ട് ക്ലാസ് എടുത്തു. എന്തിന്? മുഖം കാണാതിരിക്കാനാണ്. ഞാൻ ഈ സ്റ്റേജിൽ കയറിയപ്പോ ഈ സ്റ്റാൻഡ് ഒന്ന് കുറച്ച് വലത്തോട്ട് തിരിച്ചു വെച്ചത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ഇടത് ഭാഗത്തുള്ള സ്ത്രീകളെ കണ്ടുപോകണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. സുഹൃത്തുക്കളെ, അബൂ ഹനീഫത്തുൽ കൂഫീ റളിയല്ലാഹു അൻഹു അനുവദനീയമാണെന്ന് പണ്ഡിതന്മാരിൽ പലരും പറഞ്ഞതാണെങ്കിലും അങ്ങനെ ആ ഭംഗിയുള്ള ആൺകുട്ടിയുടെ മുഖത്ത് നോക്കിപ്പോകണ്ട എന്ന് മനസ്സിലാക്കി തൂണിന്റെ മറുവശത്തിരുത്തി ദർസ് നടത്തി. സുബ്ഹാനല്ലാഹ്, കാലം കുറച്ച് മുന്നോട്ട് പോയി. ഒരു ദിവസം ഒരാള് കൊറേ ചീർപ്പുകൾ കൊണ്ടുവന്ന് അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന് ഹദിയ കൊടുത്തപ്പോൾ കൂടുതൽ ചീർപ്പ് ആവശ്യമില്ലല്ലോ, ആവശ്യത്തിനുള്ളത് എടുത്തു വെച്ച് ബാക്കി മുഴുവനും മുതഅല്ലിമീങ്ങൾക്ക് വിതരണം ചെയ്യുകയാണ്, ബാക്കിയുള്ളത് മുഴുവനും കുട്ടികൾക്ക് വിതരണം ചെയ്യുകയാണ്. അപ്പോൾ ഓരോരുത്തർക്കും ചീർപ്പ് കിട്ടി. മുഹമ്മദ് ഇബ്നുൽ ഹസന് ചീർപ്പ് കിട്ടിയില്ല. മുഹമ്മദ് ഇബ്നുൽ ഹസൻ ചില്ലറക്കാരനല്ല കേട്ടോ, പിൽക്കാലത്ത് വലിയ ഇമാമാണ്, അന്ന് മുതഅല്ലിമാണ്. കുട്ടികൾ പറഞ്ഞു, മുഹമ്മദിന് ചീർപ്പ് കിട്ടിയിട്ടില്ലല്ലോ ഉസ്താദേ, താടി മുളക്കാത്തവന് ചീർപ്പെന്തിനാണടോ, താടിയില്ലാത്തവന് ചീർപ്പെന്തിനാണ്? കുട്ടികൾ പറഞ്ഞു, അവന് താടി മുളച്ചിട്ട് കാലം കുറേയായി. അപ്പോഴാ അബൂ ഹനീഫ തങ്ങൾ അറിയുന്നത് അദ്ദേഹത്തിന് താടി മുളച്ചു എന്നുള്ള വിവരം അറിയുന്നത്. എന്നാൽ ഒന്ന് അദ്ദേഹത്തിനും കൊടുക്കാമെന്ന് പറഞ്ഞ് മുഹമ്മദ് ഇബ്നുൽ ഹസൻ തങ്ങൾക്കും ചീർപ്പ് കൊടുക്കുന്നു. ഇത് തഖ്വയാണേ. അതേ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു തന്നെയാണ്
ഒരു സ്ഥലത്ത് നിന്നൽപ്പൻ ചളിവെള്ളമായപ്പോ ടൈഗ്രീസ് നദിയിലെ കോടി പോയിട്ട് അത് കഴുകി വൃത്തിയാക്കുന്നു. ഒരാള് ചോദിക്കുന്ന, നിങ്ങളല്ലേ പറഞ്ഞത് നജസ് തന്നെയാണെങ്കിൽ തന്നെ അതാ ഒരു ദീനാർ ഒരു സ്വർണ നാണയത്തിന്റെ അത്ര നജസിന് വിട്ടുവീഴ്ച ഉണ്ടെന്ന് പറഞ്ഞ നിങ്ങൾ ചളിതറിച്ചതിന് ഇത്ര ബേജാറായിട്ട് പുഴയിൽ പോയി കഴുകേണ്ടതുണ്ടോ? മഹാനവറുകൾ പറഞ്ഞു, ഹാദാ മിന തഖ്‌വാ വദാലിക മിനൽ ഫത്വാ, വിട്ടുവീഴ്ചയുണ്ടെന്ന് എന്റെ ഫത്വയാണ്, ഇതെന്റെ തഖ്‌വയാണ്. സുഹൃത്തുക്കളെ, തഖ്‌വ എന്ന് പറയുന്നത് ഖൽബിന്റെ അടിത്തട്ടിലാണ്. ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബി ലഹും മഗ്ഫിറത്തും വ അജ്റും കബീർ. അല്ലാഹുവിനെ ആരുമില്ലാത്ത സമയത്തും ഭയപ്പെട്ട് ജീവിക്കുന്നവർ, ജീവിക്കുന്ന മഹാന്മാർ, അവർക്ക് റബ്ബിന്റെ പ്രതിഫലമുണ്ട്, റബ്ബിന്റെ അടുക്കൽ അംഗീകാരമുണ്ട്, റബ്ബിന്റെ മാപ്പ് കൊടുക്കലുണ്ട്. അല്ലാഹു തആല ആ കൂട്ടത്തിൽ സാധുക്കളായ നമ്മെയും നമ്മെ സ്നേഹിക്കുന്ന എല്ലാ മുഅ്മിനീങ്ങളെയും ഉൾപ്പെടുത്തട്ടെ. റബ്ബേ, സാധുക്കളായ ഞങ്ങൾക്ക് ഞങ്ങളെല്ലാ ദുആകൾക്കും നീ ഇജാബത്ത് തരണേ. അല്ലാഹ് നേരത്തെ സിറാജുൽ ഹുദയിൽ വന്ന് സ്വർണത്തിന്റെ വലിയ മാല തന്ന് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞവരീ നാട്ടുകാരുണ്ട്. അതുപോലെ പലരും സിറാജുൽ ഹുദയിലേക്ക് നേർച്ചകളും സംഭാവനകളും ഏൽപ്പിച്ചവരുണ്ട്. അല്ലാഹുവെ, ഇന്ന് നേരം വെളുത്തതിന് ശേഷം 100,000 റുപ്പികയുടെ തുക തന്നുകൊണ്ട് പ്രത്യേകം ഒരു സ്ത്രീക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. ആര് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ടോ? ഞങ്ങളെ മർക്കസ് അടക്കം, മഅദീനടക്കം, സഅദിയടക്കം, മഖറടക്കം, ഞങ്ങളെ ദീനീ സ്ഥാപനങ്ങൾ സിറാജുൽ ഹുദയടക്കം ആര് സഹായിക്കുന്നവരുണ്ടോ, അവരുടെ എല്ലാവരുടെയും എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും നീ നിറവേറ്റണേ അല്ലാഹ്. രോഗികൾക്ക് നീ ശമനം നൽകണേ അല്ലാഹ്. ആശുപത്രിയിൽ ഐസിയുവിൽ കിടക്കുന്നവർ, ബോധമില്ലാത്തവർ, വളരെ വിഷമമുള്ളവർ എല്ലാം നീ ശിഫ നൽകണേ അല്ലാഹ്. ഞങ്ങൾക്കെല്ലാം ആഖിബത്ത് നന്നായി മരിച്ച് സ്വാലിഹീങ്ങളെ കൂടെ ഒരുമിച്ച് കൂടാൻ വഴിയൊരുങ്ങുന്ന വിധത്തിൽ ഞങ്ങളെ സംഘടനാ പ്രവർത്തനങ്ങളും സ്ഥാപനങ്ങളെ പ്രവർത്തനങ്ങളും ഞങ്ങളെ പ്രസംഗങ്ങളും ക്ലാസുകളും ദർസുകളും ഞങ്ങളെല്ലാ വാക്കുകളും ചലനങ്ങളും ഈ മജ്‌ലിസും ഞങ്ങൾക്ക് സ്വർഗം ലഭിക്കാൻ നിമിത്തമാക്കണേ അല്ലാഹ്. ഈ നാട്ടിലും ഈ മഹല്ലത്തിലും ഇവിടെയുള്ള എല്ലാവർക്കും എല്ലാ ഖൈറും വർദ്ധിപ്പിക്കണേ അല്ലാഹ്. സുന്നത്തു ജമാഅത്തിൽ വിശ്വസിക്കുന്ന ഈ നാട്ടുകാർ വിവേചനമില്ലാതെ, അനൈക്യമില്ലാതെ സുന്നത്തു ജമാഅത്തിനിടയിൽ ഐക്യം നിലനിർത്തി നീങ്ങുന്നു. ഖിയാമത്ത് നാള് വരെ ഈ ഐക്യം നീ നിലനിർത്തണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.